Krishna Hare Hare Rama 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 Hare Krishna. Hare Krishna Mataji, കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ കേൾക്കണ്ട മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. കേൾക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. മാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे. हरे कृष्णा. ഹരേ കൃഷ്ണ. ക്യാമറ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്. വീഡിയോ ഇടയ്ക്ക് സ്റ്റക്ക് ആയി പോകുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ ഭക്തി സദാചാർ ക്ലാസ്സിലെ ശ്രീല പ്രഭുപാദ ലീലാമൃതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ പ്രഭുപാദരുടെ ആ വിജയിയുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. USA-ല്, ന്യൂയോർക്കില്, സാൻ ഫ്രാൻസിസ്കോയിലും എല്ലാം അദ്ദേഹം എങ്ങനെയാണ് പ്രചാരണം ചെയ്തതെന്ന് നമ്മൾ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അദ്ദേഹം മോൺട്രിയലിൽ പോകുന്നു, പിന്നീട് ഇടയ്ക്ക് ഇന്ത്യയിൽ തിരിച്ചു വരുന്നു, കൂടാതെ ലണ്ടനിൽ പോകുന്നു. ലണ്ടനിൽ വളരെ നല്ല രീതിയിലുള്ള പ്രചരണം അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. തന്റെ ഭക്തന്മാരെല്ലാം അത്രയും കഠിന പ്രയത്നം ചെയ്തത് കാണാം. പിന്നെ അദ്ദേഹം ഇന്ത്യയിൽ പോയി, പിന്നെ ഓസ്ട്രേലിയയിൽ പോയി, ആഫ്രിക്കയിൽ പോയി, അങ്ങനെ ലോകമെമ്പാടും, റഷ്യയില്, ലോകമെമ്പാടും എങ്ങനെയാണ് ഇത് പ്രചരിപ്പിച്ചതെന്ന് നമ്മൾ ഇനി കാണാൻ പോവുകയാണ്. അപ്പൊ ഇത്രയും നാളും നമ്മള് പ്രഭുപാദർ എന്ത് കഷ്ടപ്പെടുകയാണ് എന്ന് തോന്നിയെങ്കിലും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ശരിക്കും രോമാഞ്ചം കൊള്ളുന്ന അത്രയും രീതിയിൽ ഉള്ള അനുഗ്രഹമാണ് ഭഗവാൻ പ്രഭുപാദർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ലീലയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ കി ജയ്. അങ്ങനെ സാൻ ഫ്രാൻസിസ്കോയില് ഒരുപാട് ഭക്തന്മാര് കിട്ടിയതായിട്ട് നമ്മൾ കണ്ടു അല്ലെ പ്രഭുപാദർക്ക്. അതിനുശേഷം കഴിഞ്ഞ ക്ലാസ്സില് നമ്മള് എപ്പോഴാണ് അദ്ദേഹത്തിനെ അതുവരെ സ്വാമിജി എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്, പിന്നീട് എന്താണ് എല്ലാരും വിളിക്കാൻ തുടങ്ങിയത്? പ്രഭുപാദ എന്ന് വിളിക്കാൻ തുടങ്ങി. ശരിക്കും പ്രഭുപാദരെ എങ്ങനെയാണ് നമ്മൾ സംബോധനം ചെയ്യുന്നത്? ഓം വിഷ്ണുപാദ പരമഹംസ പരിവ്രജാകാചാര്യ. ഓർമ്മയുണ്ടോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഓം വിഷ്ണുപാദ പരമഹംസ പരമാത്മനെ. ഓം വിഷ്ണുപാദ പരമഹംസ പരിവ്രജാകാചാര്യ. പിന്നെ എത്ര വട്ടമാണ് ശ്രീ പറയുന്നത്? സാധാരണ ഒരാളെ നമ്മൾ ശ്രീ സംബോധന ചെയ്യുമ്പോ ശ്രീ എന്ന് പറയും. പക്ഷെ നമ്മുടെ പ്രഭുപാദരെ എത്ര വട്ടമാണ് ശ്രീ എന്ന് സംബോധന ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. 3 വട്ടാണോ? 3 അല്ല. നമ്മൾ നാമം ജപിക്കുമ്പോ ഒരു മാല എത്രയാണ്? 108 അല്ലേ? 108. അപ്പൊ അഷ്ടോത്തര ശത എന്ന് പറഞ്ഞാൽ 108. അഷ്ടോത്തര ശത ശ്രീ ശ്രീമദ് ഹിസ് ഡിവൈൻ ഗ്രേസ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. അപ്പൊ അത്രയും റെസ്പെക്റ്റ് ആണ് കൊടുക്കുന്നത്. ഒരു ശ്രീ ഒന്നും പോരാ അദ്ദേഹത്തിനെ നമ്മൾ സംബോധന ചെയ്യാൻ. 108 വട്ടം ശ്രീ എന്ന് സംബോധന ചെയ്യാൻ. അതാണ് അഷ്ടോത്തര ശത ശ്രീ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അങ്ങനെ നമ്മുടെ സാൻ ഫ്രാൻസിസ്കോ കഴിഞ്ഞു. അവിടെ ജഗന്നാഥ രഥയാത്ര നടത്തി.
അതെല്ലാം കഴിഞ്ഞു. പിന്നെ അദ്ദേഹം മോൺട്രിയലിലേക്ക് പോകും. അപ്പൊ മോൺട്രിയലില് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കുറെ ഭക്തന്മാരെ എങ്ങനെയും ലണ്ടനിൽ വിടണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ നമ്മള് കുറെ പേർക്ക് ഈ പ്രീച്ച് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തേലും പറയുമ്പോൾ അവർ തിരിച്ച് അതിനെ എതിർത്ത് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും നമ്മുടെ ഒരു മനോഭാവം? നമ്മളൊരു ആർഗ്യുമെന്റ് പോലെ അല്ല, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ പറ്റും. അപ്പൊ പ്രഭുപാദർ ഇവരെ ഉപദേശിക്കും. നമ്മൾ ഒരാളടുത്ത് ഈ ഭഗവത് സന്ദേശം പോകുമ്പോൾ നമ്മളുടെ ഈഗോയെ അല്ല വിലയിൽ വരുത്തേണ്ടത്, നമ്മൾ അദ്ദേഹത്തിന്റെ ഹൃദയം നമ്മൾ എടുക്കണം. അപ്പോൾ നമ്മൾ അവരുടെ ഹൃദയത്തെയാണ്, നമ്മളെ കണ്ട് അവർക്ക് ഒരുപാട് സ്നേഹം തോന്നണം. എന്നാലേ അവര് നമ്മളുടെ ഫിലോസഫി സ്വീകരിക്കുകയുള്ളൂ. അല്ലാതെ വഴക്കിട്ട് ആർഗ്യുമെന്റിൽ ജയിച്ച് അങ്ങനെയല്ല നമ്മളുടെ ഫിലോസഫി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മളുടെ ആ എളിമ അതിൽ കണ്ട് ആകൃഷ്ടരാകണം. അങ്ങനെ ചൈതന്യ മഹാപ്രഭു അദ്ദേഹം നമ്മുടെ മായാവാദി സന്യാസിയായ പ്രകാശാനന്ദ സരസ്വതി, മായാവാദി സന്യാസത്തിന്റെ ലീഡറാണ്. ഇദ്ദേഹം വന്ന് കുറെ കളിയാക്കുകയും എന്തിനാണ് ഇങ്ങനെ നാമം ജപിച്ചിങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിന് വേണമെങ്കിൽ പറഞ്ഞ് ജയിക്കാം. കാരണം അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. കേശവ കാശ്മീരിയെ പോലെയുള്ള പണ്ഡിതന്മാരെയൊക്കെ ചെറുപ്രായത്തിൽ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ തന്നെ വിജയിച്ച ചൈതന്യ മഹാപ്രഭുവാണ്. അദ്ദേഹത്തിന് അപ്പൊ തന്നെ ആർഗ്യുമെന്റ് ചെയ്ത് വിജയിക്കാം. പക്ഷെ അദ്ദേഹം എന്താ പറഞ്ഞത്? വളരെ എളിമയോടുകൂടി, ഞാൻ ഒരു മണ്ടനാണ്, ഞാൻ വെറും ഒരു മണ്ടനാണെന്നാണ് എൻ്റെ ഗുരു പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ഈ ഫിലോസഫി ഒന്നും പറഞ്ഞാൽ മനസ്സിലാകത്തോണ്ട് ഞാൻ നാമം ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ മൂഡും അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ കേട്ടപ്പോ നമ്മളെ പ്രകാശാനന്ദ സരസ്വതിക്ക് മനസ്സിലായി ഇത് സാധാരണ വ്യക്തിയല്ല. പിന്നെ അവര് തന്നെ വിളിക്കും, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്, പറഞ്ഞോളൂ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇരുത്തിയിട്ട് അവര് വളരെ ബഹുമാനത്തോടു കൂടി ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങിയത്. അപ്പൊ നമ്മളൊരു ബഹുമാനം വന്നു കഴിഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ട് മറ്റുള്ളവർ നമ്മളുടെ ഫിലോസഫി സ്വീകരിക്കും. അപ്പൊ നമ്മൾ രണ്ട് കൈയും കൂപ്പി വേണം, അല്ലാതെ വഴക്കിടാൻ പോകുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും പോകരുത് എന്ന് അദ്ദേഹം പറയും. അതിനുശേഷം പ്രഭുപാദർക്ക് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ലണ്ടനിൽ പോവുക എന്നുള്ളത് ഒരു വലിയ ലക്ഷ്യമാണ്. കാരണം ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് ലണ്ടനിൽ പോയി അവിടെ പരാജയപ്പെട്ടു വന്നതാണ്. അവര് പറഞ്ഞു അവരെല്ലാം മ്ലേച്ഛരാണ്, ഇവരെ ഒന്നും കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരല്ല, അവർക്കൊന്നും ഈ ജന്മത്ത് ഇതൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ശൂദ്രന്മാരെയും താഴ്ന്ന ലെവലിലുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞു പോയവരാണ്. എന്നാലും ശ്രീല പ്രഭുപാദർക്ക് തൻ്റെ ശിഷ്യന്മാരില് ഒരു വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ പ്രഭുപാദർ തൻ്റെ മൂന്ന് ദമ്പതിമാരെ, അങ്ങനെ 6 പേരെ ഈ ഒരു ദൗത്യം ഏൽപ്പിക്കും. നിങ്ങൾ കൃഷ്ണാബോധം ലണ്ടനിൽ പോയി പ്രചരിപ്പിക്കണം. അവര് വളരെ സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുക്കുന്നത്. അതില് ഒരു ദമ്പതികൾക്ക് ഒരു കൊച്ചു കുട്ടിയുണ്ട്, കൈക്കുഞ്ഞായിട്ടുള്ള കുട്ടിയുണ്ട്. അപ്പൊ ഈ കുട്ടിയെ കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ സ്ഥലത്ത് പോവുക എന്ന് പറഞ്ഞാല് ഇതുവരെ പോയിട്ടില്ല. ഇവര് ഫോറിനേഴ്സ് ആണ്, ഇവര് അമേരിക്കൻസ് ആണ്. അപ്പൊ അമേരിക്കൻസ് ആണ് ലണ്ടനിലോട്ട് പോകുന്നത്. അവിടെ അവർക്ക് ഫോറിനേഴ്സിനൊന്നും അധികം ജോലി കിട്ടില്ല, കയ്യിലധികം പണമില്ല. എന്നാൽ ഈ കുട്ടിയായിട്ട് പോകാന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് കൂടുതൽ കെയർ കൊടുക്കേണ്ടതാണ്. അമ്മക്ക് ഒരുപാട് കെയർ കൊടുക്കേണ്ട സമയമാണ്. എന്നിട്ടും അവര് വളരെ സന്തോഷത്തോടു കൂടി പ്രഭുപാദരുടെ വാക്ക്, അദ്ദേഹത്തിന്റെ നിർദ്ദേശം, ഇൻസ്ട്രക്ഷൻസ് അത് നിറവേറ്റാനായിട്ട് അവര് ലണ്ടനിൽ പോവാൻ തീരുമാനിക്കും. കാരണം അവര് വേറെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് ഒരു കാര്യങ്ങൾ തീരുമാനിക്കും. എന്ത് പറഞ്ഞാലും, കാരണം അത്രയും ശരണാഗതി പ്രാപിച്ചിരിക്കുകയാണ് ഭഗവാനോടും ഭഗവാന്റെ ഭക്തനായ പ്രഭുപാദരടുത്തും. പ്രഭുപാദരുടെ ഓരോ വാക്കും അത് ഭഗവാന്റെ വാക്കായിട്ട്, ഭഗവാന്റെ പ്രതിനിധിയാണ് പ്രഭുപാദർ എന്നുള്ള ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് കേൾക്കാൻ അവർ
വളരെ സന്തോഷപൂർവ്വം 2 കൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു പ്രഭുപാദരുടെ ഈ ശിഷ്യർ. മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കില്ല. കാരണം ഇതെല്ലാം ഭഗവാൻ നമ്മളെ രക്ഷിക്കാനുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഈ ദമ്പതിമാര് ഇങ്ങനെ ലണ്ടനിൽ പോകുന്നത്. പിന്നീട് പ്രഭുപാദർ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, അതായത് ഈ ഭൗതികമായിട്ടുള്ളതിലെല്ലാം മടുപ്പ് തോന്നുമ്പോ അവന് ഈ ഒരു സന്ദേശം സ്വീകരിക്കാൻ യോഗ്യതനാകും. അപ്പൊ ഇന്ത്യൻകാരും ഇതുപോലെ അമേരിക്കക്കാരെ പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ദ്രിയ സംതൃപ്തിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ത്യൻ കൾച്ചറെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക. ഈ വെസ്റ്റേൺസ് എന്താണ് ചെയ്യുന്നത് നമുക്ക് തന്നെ ഇപ്പൊ മനസ്സിലാവുമല്ലോ. ഇപ്പൊ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞ് വരുന്നതെല്ലാം വെസ്റ്റേൺ കൾച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെന്താണ് ചെയ്യുന്നത് അതേ രീതിയിലുള്ള ജീവിത ശൈലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പ്രഭുപാദർ മുൻകൂട്ടി കണ്ടു. ഇപ്പോഴേ ഇവരെല്ലാം ഇന്ദ്രിയ സംതൃപ്തിക്ക് പുറകിൽ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാലും നിങ്ങൾ മാറുമ്പോൾ, ഇപ്പൊ ഈ വെസ്റ്റേണേഴ്സ് ആയിട്ടുള്ള വിദേശികൾ മാറുമ്പോൾ പിന്നീട് ഇവർക്ക് ബോധ്യമാകും തങ്ങളുടെ ഈ സംസ്കാരം ഇത്രയും മൂല്യമാണെന്ന്. അങ്ങനെ നിങ്ങളെ കണ്ടു വേണം ഇന്ത്യക്കാരും മാറാൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും വലിയൊരു ഉദ്യമമാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പ്രഭുപാദർ അവർക്ക് ഉപദേശം കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇടയ്ക്ക് റിപ്പോർട്ടേഴ്സ് വരും. ഇപ്പൊ റിപ്പോർട്ടേഴ്സ് വന്ന ഒരു റിപ്പോർട്ടർ പ്രഭുപാദർ ചോദിച്ചതാണ്, നിങ്ങൾ ഈ ഹിപ്പികളുടെ ഗുരുവാണോ? നിങ്ങളുടെ എല്ലാ ശിഷ്യന്മാരും ഹിപ്പികളാണല്ലോ. അപ്പോഴാണ് പ്രഭുപാദർ ഉത്തരം പറയുന്നത്, ഇവരാരും ഹിപ്പികളല്ല, ഞങ്ങൾ എല്ലാവരും ഹാപ്പികളാണ്, ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷമുള്ളവരാണ്. വി ആർ നോട്ട് ഹിപ്പീസ്, വി ആർ ഹാപ്പീസ് എന്നാണ് പ്രഭുപാദർ പറയുന്നത്. ഇപ്പൊ പ്രഭുപാദരും ഈ ശിഷ്യന്മാരുമായിട്ടുള്ള ബന്ധം രക്തബന്ധത്തിനേക്കാളും കൂടുതൽ ആഴമുള്ളതാണ്. ഇപ്പൊ രക്തബന്ധം എന്ന് പറഞ്ഞാൽ പോലും അതിന് ഹൃദയത്തിനെ അത്രയും സന്തോഷിപ്പിക്കാൻ കഴിയില്ല. ഈ ഒരു ജന്മം കൊണ്ട് ആ രക്തബന്ധം എല്ലാം തീരുകയാണ്. എന്നാൽ ആധ്യാത്മിക ഗുരുവുമായിട്ടുള്ള ആ ഒരു ബന്ധം ജന്മജന്മാന്തരങ്ങൾ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി വരുന്നവരെ അദ്ദേഹം നമ്മളുടെ കൂടെ കാണും. അദ്ദേഹത്തിന്റെ ആ സ്നേഹം കൊണ്ട് നമ്മള് പൂർണ്ണമായി സംതൃപ്തി അടയുകയാണ്. അപ്പൊ അത്രയും ആഴത്തിലുള്ള ബന്ധമാണ് പ്രഭുപാദരും തന്റെ ശിഷ്യന്മാരുമായിട്ടുള്ളത്. പ്രഭുപാദർ തന്റെ ശിഷ്യന്മാരെ അത്രയേറെ സ്നേഹിക്കുന്നു. അവർക്കും പ്രഭുപാദർ ഇല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ അത്രയും സ്നേഹം, അത് പണത്തിനോടോ അധികാരത്തിനോടോ ഉള്ള സ്നേഹമില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനോടുള്ള പ്രേമം വളർത്താനായിട്ട്, ഇതാണ് ജീവിത സത്യമെന്ന് മനസ്സിലാക്കിയ ശിഷ്യന്മാരാണ് പ്രഭുപാദരുടെ കൂടെയുള്ള ഈ ചെറുപ്പക്കാരായിട്ടുള്ള അമേരിക്കക്കാര്. അപ്പോ കുറെ ആൾക്കാര്, അമേരിക്കൻസ് കുറെ പേര് വരുന്നെങ്കിലും ചിലരൊക്കെ പകുതി വഴിക്ക് പോകുന്നവരുണ്ട്. അപ്പൊ പ്രഭുപാദർക്ക് അതൊരു പ്രശ്നമില്ല. കാരണം സ്ഥിരമായി നിൽക്കുന്നവരാണ് വേണ്ടത്. അനേകം നക്ഷത്രങ്ങൾ കാണും, എന്നാൽ ചന്ദ്രൻ ഒന്നേ ഉള്ളൂ. അപ്പൊ ഒന്നായാലും അതിനാണ് കൂടുതൽ മൂല്യമുള്ളത്. അപ്പോ അത്രയും ആത്മാർത്ഥതയുള്ള ഭക്തന്മാര് മാത്രം നിന്നാ മതി. അങ്ങനെ ഒരുപാട് പേര് പകുതി വന്നു പോകുന്നവര് പോകട്ടെ. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളിപ്പോ ക്ലാസ് തുടങ്ങുമ്പോൾ ഒരു 100 പേര് കാണും. പിന്നെ അവസാനം വരെ നിൽക്കുന്നത് അത്രയും ആത്മാർത്ഥതയുള്ള ആൾക്ക് മാത്രമേ കൃഷ്ണാവബോധം കൊണ്ടുപോവുകയുള്ളൂ അല്ലേ. അപ്പൊ നമ്മൾ 18 ദിവസത്തെ ക്ലാസ്, ഭഗവത്ഗീത ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ആദ്യത്തെ ദിവസം നല്ല ആള് കാണും. ഓരോ ദിവസം കഴിയുമ്പോഴും ആള് കുറഞ്ഞു വരും. പിന്നീട് അടുത്ത ബാച്ച് ആകുമ്പോ കുറയും. അപ്പൊ ഇത് ഇത്രയും നാളായിട്ട് മുന്നിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ളത് തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ നമുക്ക് കൂടുതൽ കാലം നിൽക്കാനും പറ്റുകയുള്ളൂ. പിന്നീട് ന്യൂയോർക്കിൽ വെച്ചിട്ട് പ്രഭുപാദർ പറയും, നിങ്ങൾ ഓരോരുത്തരും ഓരോ കേന്ദ്രം തുടങ്ങണം. ഒരുപാട് ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഭൗതിക ലോകത്താണെങ്കിൽ എന്തേലും ഒരു കേന്ദ്രം തുടങ്ങണമെങ്കിൽ ഒരുപാട് ആൾക്കാർ വേണം. പക്ഷേ കൃഷ്ണാവബോധത്തിന് നിങ്ങൾ ഒരു ആത്മാർത്ഥമായിട്ടുള്ള അത്രയും സിൻസിയർ ആയിട്ടുള്ള ഒരു ആത്മാവ് മതി. നിങ്ങൾ ഒരാൾ മതി. അത്രയും സിൻസിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോകത്ത് എല്ലായിടത്തും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സെന്റേഴ്സ്, കേന്ദ്രം തുടങ്ങാൻ സാധിക്കും. ഭഗവാൻ തന്നെ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ആത്മാർത്ഥത, സത്യസന്ധത, ഭഗവാനോടുള്ള വിശ്വാസം അത്ര മാത്രം മതി. ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട്
വന്നുകൊള്ളും. അപ്പൊ ഈ ഒരു കൂട്ടത്തില് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിക്കും, ഞാൻ സ്ത്രീയല്ലേ, എനിക്കും ഇങ്ങനെ സെന്റർ തുടങ്ങാനുള്ള യോഗ്യതയുണ്ടോ? പ്രഭുപാദർ പറയും, അതിന് ഒരു ക്വാളിഫിക്കേഷനും വേണ്ട. നമ്മൾ കൃഷ്ണാവബോധം സ്വീകരിക്കാൻ ആണെന്നോ പെണ്ണെന്നോ മതമോ നമ്മുടെ എന്താണ് ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നിത്യാനന്ദ പ്രഭുവിന്റെ ഭാര്യ ജാൻവി ദേവി എന്താണ് നിത്യാനന്ദ പ്രഭു തന്റെ ലീലകൾ അവസാനിപ്പിച്ചു പോയപ്പോൾ ജാൻവി ദേവി ആയിരുന്നു കൃഷ്ണാവബോധത്തിന്റെ ലീഡർ ആയിട്ടുള്ളത്. ഒരുപാട് ശിഷ്യന്മാര് നമ്മുടെ ജാൻവി ദേവിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ചൈതന്യ മഹാപ്രഭു തന്നെ ഭഗവാന്റെ നാമം മുസ്ലിംസിന് കൊടുത്തു, ശൂദ്രർക്ക് കൊടുത്തു. ഒരുപാട്, അതായത് നമ്മളുടെ ഒരു ക്വാളിഫിക്കേഷൻ, അവൻ ഇപ്പോൾ പശുമാംസം കഴിച്ചവനാണെങ്കിൽ പോലും അവന് നാമം ജപിച്ച് അവന് ശുദ്ധി അടയാൻ സാധിക്കും. അപ്പൊ ക്വാളിഫിക്കേഷൻ ഒന്നും നോക്കില്ല. നമ്മൾ ഏത് മതമാണോ, ഏത് ജാതിയാണോ, ഏത് കളറാണോ, ഏത് ശരീരമാണ്. ഈ ശരീരം ചില ആണിന്റെ ആയിരിക്കും, പെണ്ണിന്റെ ആയിരിക്കും. പക്ഷെ കൃഷ്ണാബോധം എല്ലാവർക്കും ഉള്ളതാണ്. പിന്നീട് നമ്മുടെ പ്രഭുപാദറിന്റെ മറ്റൊരു വലിയ ഒരു പ്രോജക്റ്റ്, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒന്ന് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്ന് പറയുമ്പോ ഈ കൃഷ്ണാവബോധം സ്വീകരിച്ച് ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ, അതുകൊണ്ടാണ് ഈ വലിയ വലിയ യൂണിവേഴ്സിറ്റീസിൽ പോയിട്ട് പ്രീച്ച് ചെയ്യുന്നത്. അവർക്ക് മാത്രമേ സയന്റിഫിക് ആയിട്ടും ലോജിക്കൽ ആയിട്ടും കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടാവും. അപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരെ കൃഷ്ണാവബോധം എടുപ്പിക്കുക. രണ്ടാമത്തെ പ്രഭുപാദരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഫാം കമ്മ്യൂണിറ്റി, കൃഷിക്കാരുടെ ഈ ഒരു കമ്മ്യൂണിറ്റി തുടങ്ങുക എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പോ ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്, എല്ലാം മെഷീൻസ് ആണ് എടുക്കുന്നത്. ഇപ്പം കൃഷി ചെയ്യാൻ തന്നെ ട്രാക്ടറും മറ്റ് ഉപകരണങ്ങളും വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫാക്ടറികൾ ഇതൊന്നും വേണ്ട നമുക്ക് ജീവിക്കാൻ. നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലളിത ജീവിതം, ഉയർന്ന ചിന്താഗതി. ഇതാണ് പ്രഭുപാദരുടെ ഒരു മോട്ടോ. സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ലളിതമായിട്ടുള്ള, ഗ്രാമത്തിലുള്ള ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നോ അങ്ങനെ ജീവിക്കുക. അപ്പൊ അങ്ങനെ ഒരു സ്ഥലം വേണമെന്ന് അദ്ദേഹം ഒരുപാട് കത്തുകളിലൂടെ തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കുമായിരുന്നു. അങ്ങനെ വെസ്റ്റ് വിർജീനിയയില്, ഈ അമേരിക്കയിലെ വെസ്റ്റ് വിർജീനിയയില് ഒരു വലിയ ഏക്കർ കണക്കിന് ഒരു പ്രദേശം കിട്ടും. അപ്പൊ അവിടെ തന്റെ ശിഷ്യന്മാര് അദ്ദേഹത്തെ, നമ്മളെ പ്രഭുപാദറെ കൊണ്ടുപോവുകയാണ്. അപ്പൊ അവിടെ പോകുന്ന വഴിയിൽ കാറ് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവും. പിന്നെ 2 മൈലോളം നടക്കണം. പ്രഭുപാദർ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഈ ശിഷ്യന്മാരൊക്കെ നടന്ന് തളരുകയാണ്. അപ്പൊ ഈ 70 വയസ്സായ അദ്ദേഹത്തിന്റെ കൂടെ നടക്കാനുള്ള ആരോഗ്യം ഈ ചെറുപ്പക്കാരായിട്ട് കുട്ടികൾക്കില്ല. അപ്പൊ അത്രയും എനർജറ്റിക് ആയിട്ടാണ് നമ്മുടെ പ്രഭുപാദർ നടക്കുന്നത്. അപ്പൊ ഇത് കാട് പോലുള്ള പ്രദേശമാണ്. അവിടെ നിറച്ചും മരങ്ങളും കുറ്റിക്കാടുകളും എല്ലാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പുൽത്തകിടികളും എല്ലാം വളർന്നു നിൽക്കുന്ന ഒരു പ്രദേശം. അദ്ദേഹം പറയും, ഇതുപോലൊരു സ്ഥലമാണ് ഞാനും ആഗ്രഹിച്ചത്. ഇതിനെ നമുക്ക് ന്യൂ വൃന്ദാവൻ എന്ന് നാമകരണം ചെയ്യാം. അപ്പൊ അതാണ് ന്യൂ വൃന്ദാവൻ. നേരത്തെ നമ്മൾ ന്യൂ ജഗന്നാഥപുരി കണ്ടു സാൻ ഫ്രാൻസിസ്കോയില്, അതുപോലെ വെസ്റ്റ് വെർജീനിയയിലാണ് ന്യൂ വൃന്ദാവൻ. ഇത് നമ്മുടെ നാട്ടിലുള്ള വൃന്ദാവനത്തിനേക്കാളും വളരെ നല്ല പ്രദേശമായിരിക്കണം. കാരണം നമ്മുടെ ഉത്തർപ്രദേശിലുള്ള വൃന്ദാവനത്തില് ഒരുപാട് ഭൗതികവാദികൾ വന്ന് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ അവര് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം അവിടെ ആ ഒരു ഭക്തിക്ക് മങ്ങല് വരാൻ തുടങ്ങി. എന്നാൽ ഇവിടെ ഭക്തന്മാര് മാത്രമേ താമസിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഈ വെസ്റ്റ് വിർജീനിയയില് അവിടെ വൈദ്യുതി ഇല്ല, എല്ലാം പഴയ ഒരു വീട് പോലാണ്. നല്ല തണുത്ത അന്തരീക്ഷമാണ്. അവിടെ സാധാരണ സിറ്റിയിലൊക്കെ ജീവിച്ചവർക്ക് താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ഈ ശിഷ്യന്മാര് അവിടെ ചെറിയ കുടില് പോലെ കോട്ടേജ് ഒക്കെ ഉണ്ടാക്കും. അപ്പൊ ഇവര് തന്നെ കുക്ക് ചെയ്യും. എല്ലാം കറണ്ട് ഇല്ല, എല്ലാം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്യാനുള്ള വെജിറ്റബിൾസ് എല്ലാം അവിടെ നട്ട് അവിടെ നിന്ന് തന്നെ ഫുഡ് എടുക്കാൻ സാധിക്കും. അപ്പൊ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും ഇതാണ് ഏറ്റവും സമാധാനമായിട്ടുള്ള ജീവിതം.
അപ്പൊ നമുക്കൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് കറണ്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. കറണ്ട് ഇല്ല, ഉഷ്ണമായി, ലൈറ്റ് ഇല്ല, ഇനി ഒരു കാര്യവും നടക്കില്ല. പക്ഷേ പ്രഭാതർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ആ ഒരു ജീവിതം എന്തായിരിക്കും. എന്തൊക്കെ നമുക്ക് TV കാണണ്ട, ഫോൺ നോക്കണ്ട, ഒന്നും നോക്കണ്ട, ഈ ലോകത്ത് മറ്റെന്ത് നടക്കുന്നോ ഒന്നും അറിയാതെ എന്ത് സമാധാനമായിട്ട് കഴിയാം. ഒരു ഡിസ്റ്റർബൻസും ഇല്ല. അപ്പം സ്വയം പര്യാപ്തതയോടുകൂടി വളരെ വിജയകരമായി സമാധാനമായിട്ടുള്ള ജീവിതമാണിത്. കുറച്ച് അകലെയായിരിക്കും നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടാൻ. ഇപ്പോ ഇവര് താമസിക്കുന്ന സ്ഥലത്ത് തന്നെ മൈലുകൾ കടന്നാലേ പോസ്റ്റ് ഓഫീസിൽ എത്താൻ സാധിക്കും. അപ്പൊ പ്രഭാതർ പറയും, നിങ്ങളൊരു കാളവണ്ടി ഉപയോഗിക്കാലോ, അതില് ഇരുന്ന് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. അപ്പൊ അവിടെ വാഹനങ്ങളൊന്നും വേണ്ട, എക്കോ വില്ലേജ് പോലെ നിങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കുക, നിങ്ങൾ തന്നെ കുക്ക് ചെയ്യാനായിട്ട് ഈ പശുവിന്റെ ചാണകം വെച്ച് അത് ഉണക്കിയെടുത്ത് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുക. അതാണ് ഏറ്റവും നല്ല ഇന്ധനം. അത് ഇല്ലെങ്കിൽ വിറക് ഉപയോഗിച്ച് നിങ്ങൾക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. ഇതും ഇല്ലെങ്കിലാണ് ഗ്യാസ്. പിന്നെ 4ാം കിടയിലാണ് വൈദ്യുതി ഉപയോഗിച്ച് നമ്മള് പാചകം ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഈ പശുവിന്റെ ചാണകമാണ്. അപ്പൊ അവർക്ക് ഒരു പശുവേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ പശുവിന്റെ പാല് ശിഷ്യന്മാര് പ്രഭാതർക്ക് കൊടുത്തു. അത് ടേസ്റ്റ് ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ ഇത്രയും നാളില് ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പാല് ഞാൻ കുടിച്ചിട്ടില്ല. ഇവിടെ ഇനിയും ഒരുപാട് പശുക്കളെ ഇവിടെ വാങ്ങണം, ഒരുപാട് പശു ഈ സ്ഥലത്ത് വേണം. 7 ക്ഷേത്രങ്ങൾ, രാധാ ദാമോദർ, ഗോവിന്ദ ദേവ് ജി, ഗോപിനാഥ് ജി, അങ്ങനെ വൃന്ദാവനത്തിലുള്ള 7 ക്ഷേത്രങ്ങൾ പോലെ ഈ ന്യൂ വൃന്ദാവനത്തിലും 7 ക്ഷേത്രങ്ങൾ നിങ്ങൾ നിർമ്മിക്കണം. അതിനുള്ള വിഗ്രഹങ്ങളെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തോളാം. അങ്ങനെ പ്രഭുപാദർക്ക് വളരെ സന്തോഷമായി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആ മൂവ്മെന്റില്, കൃഷ്ണാവബോധത്തില് ഒരു ആഗ്രഹം. ഇതുപോലെ വളരെ ലളിത ജീവിതം, ഉയർന്ന ചിന്താഗതി, ഗ്രാമീണമായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ജീവിതം. അപ്പോ കൂടുതൽ നമുക്ക് മറ്റ് ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ല. എന്ത് സമാധാനമാണ്, മറ്റുള്ള കാര്യങ്ങൾക്ക് ഒന്നും മനസ്സ് വേവലാതിപ്പെടാതെ കൂടുതൽ കൃഷ്ണാവബോധത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ ഇവിടെ കഴിഞ്ഞപ്പോ ശിഷ്യന്മാർക്കും മനസ്സിലായി എത്ര സന്തോഷമാണ് അവർക്ക് അവിടെ നിന്നപ്പോൾ. സിറ്റി ലൈഫിനേക്കാളും ഇത്രയും നാളും ജീവിച്ചതിനേക്കാളും ഒരുപാട് ആനന്ദം നൽകുന്ന ഒരു ജീവിതമാണ് ഈ ഇതുപോലെയുള്ള പോലത്തെ പ്രദേശങ്ങളില് ജീവിക്കുമ്പോഴെന്ന് അവർക്കും മനസ്സിലായി. അതിനുശേഷം പ്രഭുപാദർ അവിടുന്ന് യാത്ര ചെയ്യാൻ പോകുന്നു. അവിടുന്ന് വിട്ടു പോവുകയാണ്. അപ്പം തന്റെ ഭക്തന്മാർക്കൊന്നും അത് പ്രഭുപാദർ പോവല്ലേ, ഇവിടെ നിൽക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അദ്ദേഹം ഒരിടത്ത് നിൽക്കാനല്ലല്ലോ വന്നത്. അദ്ദേഹം ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനുള്ളതാണ്. അപ്പൊ ഈ സമയത്തെല്ലാം തന്റെ ഈ ലണ്ടനിൽ പോയിട്ടുള്ള 3 ദമ്പതിമാരുണ്ടല്ലോ, ഇവരെല്ലാവർക്കും ലെറ്റർ അയക്കാറുണ്ട് പ്രഭുപാദർക്ക്. കാരണം അവരുടെ കയ്യിൽ പണമില്ല, അവർക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. അവർക്ക് പ്രചരിപ്പിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ അവര് ഭയങ്കരമായിട്ട് അവിടെ സ്ട്രഗിൾ ചെയ്യാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ മാതാജി ആ കുഞ്ഞിനെയും കയ്യിലേന്തി, പിന്നെ ഈ ലണ്ടനിലാകുമ്പം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, കയ്യിൽ കുടയും പിന്നെ ബുക്കും, ഈ ബുക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിട്ടുന്നത് വെച്ചിട്ടാണ് അവര് കഷ്ടിയായിട്ട് ജീവിക്കുന്നത്. പിന്നെ ഈ 3 ദമ്പതിമാരും 3 ഇവർക്ക് ഒന്നിച്ച് കഴിയാനും സാധിക്കുന്നില്ല. അപ്പൊ ഇവര് കുറെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പം പ്രഭുപാദർക്ക് ലെറ്റർ അയക്കും, പ്രഭുപാദർ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കും. അപ്പൊ ഇവർക്ക് ഈ പ്രഭുപാദരുടെ ഓരോ കത്തുകൾ തിരിച്ചു കിട്ടുമ്പോഴാണ് അവർക്ക് ഒരുപാട് സമാധാനം കിട്ടുകയും അദ്ദേഹത്തിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ കുറെ കഷ്ടപ്പെടുകയാണ് നമ്മുടെ ലണ്ടനില് ഉള്ള ഭക്തന്മാര്. അപ്പോഴാണ് അവര് ചിന്തിച്ചു, ആ സമയത്ത് ലണ്ടനില് ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിട്ടുള്ള സെലിബ്രിറ്റീസ് ആണ് ബീറ്റിൽസ് എന്ന ഒരു മ്യൂസിക് ബാൻഡ് ലോകമെമ്പാടും ഭയങ്കര പ്രശസ്തിയുള്ള ഒരു ബാൻഡാണ്. ഇപ്പൊ മൈക്കിൾ ജാക്സന്റെ ബാൻഡ് പ്രശസ്തി പോലെ ലണ്ടനില് ഭയങ്കര പ്രശസ്തിയുള്ള ബീറ്റിൽസ് എന്ന ബാൻഡായിരുന്നു. അപ്പോ ഈ ശിഷ്യന്മാര് ചിന്തിച്ചു, ഈ ബീറ്റിൽസിലുള്ളവരെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവന്നാൽ ഒരുപാട് പേർക്ക് കൃഷ്ണാവബോധം സ്വീകരിക്കാൻ പറ്റും. കാരണം ഒരുപാട് ഡൈ ഹാർഡ് ഫാൻസ് ആണുള്ളത്.
എവിടെ ഇവരുടെ ബാൻഡ് ടീം എവിടെ കണ്ടാലും അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ആൾക്കാരെല്ലാരും കൂടി ചെന്ന് ഇവരുടെ വലിയ ആരാധകരായിരുന്നു. അങ്ങനെ ഇവര് കുറെ വട്ടം ട്രൈ ചെയ്യും ഈ ബീറ്റിൽസുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട്. അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ബാൻഡാണ്. അവരായിരുന്നു ആ സമയത്തെല്ലാം ഏറ്റവും ടോപ്പിലുള്ള പാട്ടുകളെല്ലാം ബീറ്റിൽസിന്റെ പാട്ടുകളായിരുന്നു. അങ്ങനെ ഇവര് പല രീതിയിൽ ബീറ്റിൽസിന് ഓഫീസിൽ ലെറ്റർ അയച്ചിരുന്നു. പിന്നെ ചിലപ്പോൾ ഹരേ കൃഷ്ണ എന്ന കേക്ക് അയക്കും, ചിലപ്പോൾ പ്രസാദമൊക്കെ അയക്കും. പക്ഷെ അവർക്കൊരു റെസ്പോൺസ് കിട്ടുന്നില്ലായിരുന്നു. പല രീതിയിലും അവര് ഇത് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. അങ്ങനെ ഒരു ദിവസം ഈ ശ്യാം സുന്ദർ പ്രഭു അവിടെ ഇവരുടെ സ്റ്റുഡിയോയിൽ പോയി. ഇവരുടെ സ്റ്റുഡിയോ ആണ് ആപ്പിൾ സ്റ്റുഡിയോ. അപ്പൊ ആപ്പിൾ സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടെയുള്ള സ്റ്റുഡിയോ എന്തായാലും ബീറ്റിൽസിൽ ആരെയും കാണാൻ സാധിക്കുന്നില്ല. അവരുടെ ആ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഇതിൽ കൊണ്ടുവന്നാൽ അവര് വഴി നേരെ കണക്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച് സ്റ്റുഡിയോയിൽ പോയിരിക്കും. അങ്ങനെ ആ റെക്കോർഡിംഗ് കമ്പനിയിൽ, ആപ്പിൾ എന്ന റെക്കോർഡിംഗ് കമ്പനിയിൽ ചെല്ലുമ്പോഴാണ് പെട്ടെന്ന് ഈ ബീറ്റിൽസിൽ അവിടെ ഒരു കോൺഫറൻസ് റൂമിൽ നിന്ന് ജോർജ് ഹാരിസൺ ആണ് ബീറ്റിൽസിന്റെ മെയിൻ ഗായകൻ. അപ്പൊ ഇദ്ദേഹം ഈ കോൺഫറൻസ് ഹാളിൽ നിന്ന് വന്നിട്ട് നേരെ ഈ ശ്യാമസുന്ദർ പ്രഭുവിന്റെ അടുത്ത് ചെന്ന് അടുത്തിരിക്കും. എന്നിട്ട് ചോദിക്കും, എത്രയും നാളും എവിടെയായിരുന്നു? ഞാൻ എവിടെല്ലാം നിങ്ങളെ നോക്കി നടന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഞാൻ നിങ്ങളെ തിരക്കി നടക്കുകയായിരുന്നു. ഈ പിക്ചറിൽ കാണാം, ഇതാണ് ഈ ഷർട്ടും പാന്റും ഇട്ടിരിക്കുന്ന, ഇതാണ് ജോർജ് ഹാരിസൺ. ഇപ്പൊ ജോർജ് ഹാരിസൺ ആണ് ഈ ബീറ്റിൽസിന്റെ മെയിൻ ആയിട്ടുള്ള ഗായകൻ. അപ്പൊ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പേ ഈ ശിഷ്യന്മാര് അമേരിക്കയിൽ വരുന്നതിന് 2 കൊല്ലം മുമ്പ് തന്നെ ഇദ്ദേഹം ഹരേ കൃഷ്ണ കീർത്തനം എല്ലാം കേട്ടിട്ടുണ്ട്. കാരണം പ്രഭുപാദരുടെ റെക്കോർഡിങ്സ് എല്ലാം ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് ഇവർ തന്നെ പാടുകയും ആ ഗിറ്റാർ ലൈന് പല ഈണങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കൂടെ ജോൺ ലെനൻ എന്ന ഒരു ഗായകനും ഉണ്ട്. അപ്പൊ ഇവരെ ബാൻഡിലുള്ള 2 പേരാണ് ജോർജ് ഹാരിസണും ജോൺ ലെനനും. അപ്പൊ ഈ ശ്യാം പ്രഭുവിന് ഇത് കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. കാരണം ജോർജ് ഹാരിസനെ അദ്ദേഹം ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പൊ ഇദ്ദേഹം തന്നെ ഇവരെ തിരക്കി നടക്കുകയായിരുന്നു. അങ്ങനെ കുറെ മണിക്കൂറുകളോളം സംസാരിക്കും. വളരെ സന്തോഷമായി. ഇത്രയും കഷ്ടപ്പെട്ടപ്പോ ഇവർക്ക് കിട്ടിയ ഒരു വലിയൊരു പ്രതീക്ഷയായിരുന്നു ജോർജ് ഹാരിസൺ. അങ്ങനെ ഈ ബീറ്റിൽസ് ശരിക്കും ഈ ബീറ്റിൽസിലുള്ള മെമ്പേഴ്സ് ഇവർ ഇന്ത്യയിൽ പോയിട്ട് പക്ഷെ അവര് കണ്ട ആധ്യാത്മിക ഗുരുക്കന്മാരെല്ലാം മായാവാദികളൊക്കെ ആയിരുന്നു. അപ്പൊ ഇവർക്ക് ഒരു ക്ലിയർ ഐഡിയ എന്താന്ന് കിട്ടിയിട്ടില്ല. പക്ഷേ അവരെക്കാളും കൂടുതൽ പെർഫെക്റ്റ് നമ്മുടെ ഹരേ കൃഷ്ണയിലുള്ളവരാണ് എന്ന് തോന്നി. ചില ബ്രഹ്മവാദികളെയൊക്കെ അദ്ദേഹം കണ്ടു. അപ്പൊ അവരൊക്കെ പറയുന്നത്, നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കണമെങ്കിൽ സിഗരറ്റ് വലിക്കാം, സിനിമ കാണണമെങ്കിൽ സിനിമ കാണാം, ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാം, പക്ഷെ അതിലൊന്നും ആസക്തനാവാൻ പാടില്ല. ഇത്രയും കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോ ഇവിടെ വന്നപ്പോ ഇവര് സ്ട്രിക്റ്റ് ആയിട്ട് ഇതൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് കണ്ടു. അപ്പം കുറച്ചുകൂടെ ജെനുവിൻ ആയിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് ജോർജ് ഹാരിസണിന് തോന്നി. അങ്ങനെ ജോർജ് ഹാരിസണും ശ്യാമപ്രഭുവും വളരെ സുഹൃത്തുക്കളായി. അദ്ദേഹം ലണ്ടനിൽ തന്നെ ഒരു ബിൽഡിങ് ഇവർക്ക് വേണ്ടി കൊടുക്കുകയാണ്, ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടുക്കുകയാണ്. പിന്നീട് ഹരേ കൃഷ്ണ റെക്കോർഡിങ്സ് ചെയ്യാമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അപ്പൊ ശ്രീല പ്രഭുപാദർ ആ സമയത്ത് അവിടെ വന്നിട്ടില്ല. തന്റെ ശിഷ്യന്മാരുമായിട്ടാണ് ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇദ്ദേഹത്തിന് ലെറ്റർ അയക്കുമായിരുന്നു ശിഷ്യന്മാര്. ഇതുപോലെ ജോർജ് ഹാരിസനെ കണ്ടു, അദ്ദേഹം ഇത് എടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ പ്രഭുപാദർക്ക് നല്ല ഒരു പ്രതീക്ഷയായി. കാരണം കൃഷ്ണാവബോധം പൂർണ്ണമായി സ്വീകരിക്കാനുള്ള സാധ്യത ഈ ജോർജ് ഹാരിസണിനുണ്ട് എന്ന് പ്രഭുപാദർക്ക് തോന്നി. അപ്പൊ ഇതൊരു വേൾഡ് റെവല്യൂഷൻ തന്നെയാകും കൃഷ്ണാവബോധം. ബീറ്റിൽസ് ഹരേ കൃഷ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇതൊരു ലോകമെമ്പാടും പ്രശസ്തരായിട്ടുള്ള ഒരു ബാൻഡാണ് ബീറ്റിൽസ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് അവര് സ്വീകരിക്കും. അപ്പൊ ഇത് ലോകമെമ്പാടും എല്ലാരും അറിയുന്ന പ്രഭുപാദർക്ക് ഒരു വിശ്വാസം വന്നു തുടങ്ങി. അപ്പം ഇതെല്ലാം ഭഗവാൻ ഓരോ ആൾക്കാരെ ഇങ്ങനെ ഇത് പ്രചരിപ്പിക്കാനായിട്ട് അറേഞ്ച് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഈ ഫിലോസഫിയെ കുറിച്ച് കുറെ കൂടുതൽ ചോദിച്ച് ജോർജ് ഹാരിസൺ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരെക്കാളും മറ്റുള്ള ബീറ്റിൽ ബാൻഡ് മെമ്പേഴ്സിനെക്കാളും കൂടുതൽ ഇതിനോടൊരു ചായ്വുണ്ടായിരുന്നു ജോർജ് ഹാരിസണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കും, അങ്ങേക്ക് ഇതിലോട് താല്പര്യം വരാൻ കാരണം എന്താണ്? അപ്പം പറയും, എന്റെ ഒരു കർമ്മം എന്റെ കഴിഞ്ഞ ജന്മത്തിന്റെ ആയിരിക്കാം, എനിക്ക് ഇതിനോടൊരു അനുഭവം ഉണ്ടെന്ന് ജോർജ് ഹാരിസൺ തന്നെ പറയുമായിരുന്നു. പിന്നീട് ഇദ്ദേഹം ഹരേ കൃഷ്ണ ഇതിനു വേണ്ടി ഒരു കൃഷ്ണഭക്തിയെ കുറിച്ച് ഒരു പാട്ട് പാടാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഇദ്ദേഹം ഒരു നല്ല ഒരു ഇന്നോളം നാം അവഗണിച്ചിട്ടുള്ള ദൈവം എന്നുള്ള ലോർഡ് ഹും വി സോ ലോങ് ഇഗ്നോർഡ് എന്നുള്ള രീതിയിൽ പ്രഭുപാദർ ഒരു ലെറ്റർ അയക്കുന്നുണ്ടായിരുന്നു ജോർജ് ഹാരിസണ്. അതിനെ സംബന്ധിച്ച്, ഇത്രയും നാളും നമ്മൾ അവഗണിച്ച ദൈവം എന്നതിനെ സംബന്ധിച്ച് ഒരു ഗാനം നിങ്ങൾ രചിക്കുന്നത് വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. പിന്നീടാണ് ജോർജ് പാട്ട് ചിലത് റെക്കോർഡ് ചെയ്തു. മൈ സ്വീറ്റ് ലോർഡ് എന്നായിരുന്നു ആ പാട്ടിൻ അവരുടെ ഒരു ആൽബത്തിന്റെ പേര്, മൈ സ്വീറ്റ് ലോർഡ്. അത് ഭയങ്കര വിജയം ആയിരുന്നു. മൈ സ്വീറ്റ് ലോർഡ് ആ ആൽബം അമേരിക്കയില് ഒരുപാട് നാള് ടോപ്പ് ലിസ്റ്റിൽ വന്ന ഗാനങ്ങളായിരുന്നു. അതുപോലെ ലിവിങ് ഇൻ ദ മെറ്റീരിയൽ വേൾഡ്, ഇങ്ങനെ കുറെ ആൽബംസ് അദ്ദേഹം ഇറക്കിയിരുന്നു. ലക്ഷക്കണക്കിന് കോപ്പിയായിരുന്നു ഈ ആൽബത്തിന്റെ വിറ്റഴിഞ്ഞത്. അങ്ങനെ ഭയങ്കരമായിട്ട് ഈ ഒരു പാട്ടും അതിനകത്തുള്ള തീമും എല്ലാം പ്രചരിക്കാൻ തുടങ്ങി. അപ്പൊ പ്രഭുപാദർ ഇടയ്ക്കിടയ്ക്ക് തന്റെ ശിഷ്യന്മാർക്ക് ഒരു വാണിംഗ് കൊടുക്കും, കംപ്ലീറ്റ് ആയിട്ട് ജോർജ് ഹാരിസനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്, നിങ്ങൾ സ്വന്തമായിട്ട് ഓരോ ബിൽഡിങ്ങും റെന്റ് എടുത്തൊക്കെ താമസിക്കാൻ നോക്കണം. കാരണം ഇപ്പൊ അവര് താമസിക്കുന്നത് ജോൺ ലെനന്റെ ഒരു വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട്, ആ എസ്റ്റേറ്റിൽ പോയി താമസിക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പൊ സ്വന്തമായിട്ടും എല്ലാം ട്രൈ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഹരേ കൃഷ്ണ പാട്ട്, ഹരേ കൃഷ്ണ കീർത്തനം, അത് ബീറ്റിൽസിനെ കൊണ്ട് പാടിക്കാനായിട്ട് ശിഷ്യന്മാർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ശിഷ്യന്മാര് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു റെക്കോർഡിംഗ് പാടിക്കാൻ പറഞ്ഞപ്പോ ജോർജ് ഹാരിസൺ പറയും, അത് നിങ്ങൾ തന്നെ പാടുക, ഞങ്ങളുടെ ആപ്പിളിന്റെ ലേബലോട് കൂടി. അപ്പൊ ഇവരുടെ സ്റ്റുഡിയോയുടെ ലേബലോട് കൂടി, ഇതിൽ കാണാം ആ ലേബല്, ഗോവിന്ദ രാധാകൃഷ്ണ ടെമ്പിൾ ആപ്പിൾ എന്ന് പറയുന്നതാണ് ഇവരുടെ ഈ സ്റ്റുഡിയോയുടെ ആപ്പിൾ സ്റ്റുഡിയോ ആണ്. അപ്പോ അത്രയും ലേബലുള്ള സ്റ്റുഡിയോയാണ്. അപ്പൊ ഇവിടെ വെച്ച് നിങ്ങൾ തന്നെ ഹരേ കൃഷ്ണ കീർത്തനം പാടുക. അതിന്റെ മ്യൂസിക് എല്ലാം നമ്മുടെ ജോർജ് ഹാരിസൺ ചെയ്യുന്നു, ഓർഗൻ വായിക്കുന്നതും, പിന്നെ മൃദംഗം വായിക്കുന്ന ശ്യാം സുന്ദർ പ്രഭു മൃദംഗം വായിക്കുന്നു, പിന്നെ യമുന മാതാജിയാണ് പാടുന്നത്. യമുന മാതാജിയുടെ ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി, അതിപ്പോഴും നമ്മളെ ക്ഷേത്രങ്ങളിൽ ഇടുന്ന പാട്ടാണ്, അത് വളരെ ഫേമസ് ആണ് ഇപ്പോഴും. അപ്പം യമുന മാതാജി പാടുന്നു. അങ്ങനെ അതിന്റെ റെക്കോർഡിംഗ് കഴിഞ്ഞപ്പോ ബീറ്റിൽസിലെ ജോർജ് ഹാരിസൺ പറയും, ഇതൊരു വളരെ വലിയ ഒരു വിജയം തന്നെ ആയിരിക്കും എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഈ നമ്മുടെ പ്രഭുപാദർ ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ പ്രഭുപാദർ ലണ്ടനിൽ വരാൻ പോകുന്നു എന്ന് കത്തയക്കും. പ്രഭുപാദർ വരുന്നതിന് ഒരാഴ്ച മുമ്പായിട്ട് ഇവരുടെ ഈ ഹരേ കൃഷ്ണ കീർത്തനം അത് റിലീസ് ചെയ്യും, ഈ റെക്കോർഡിങ്സ് റിലീസ് ചെയ്യും. ആദ്യത്തെ ദിവസം തന്നെ 70,000 കോപ്പികൾ വിറ്റഴിയുന്നുണ്ട്. പിന്നീട് TV ഷോയിലെല്ലാം ഈ ഭക്തന്മാര് ഗാനം ആലപിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവരും ഫേമസ് ആവാൻ തുടങ്ങി. അപ്പൊ ജോർജ് ഹാരിസൺ പറയും, ഇത് വിറ്റഴിഞ്ഞ് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ ചെലവ്, ആ പണം നിങ്ങൾക്ക് ഉപയോഗിക്കാലോ, ഞങ്ങൾക്ക് ആ പണം വേണ്ട, നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ് ജോർജ് ഹാരിസൺ സഹായിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഇവര് ഈ ജോർജ് ഹാരിസന്റെ കൂടെയുള്ള ജോൺ ലെനൻ, അദ്ദേഹത്തിന്റെ വലിയ ഒരു ഏക്കർ കണക്കുള്ള എസ്റ്റേറ്റില്, അവിടെ ഒരു എസ്റ്റേറ്റില് കുറച്ചു
റെനോവേറ്റ് ചെയ്യണം. അപ്പൊ റെനോവേറ്റ് ചെയ്യാനായിട്ട് ഈ ഭക്തന്മാരുടെ അടുത്ത് സഹായം ചോദിക്കും. നിങ്ങൾക്ക് അവിടെ താമസിക്കാം, നിങ്ങളുടെ ഗുരു വരുമ്പോ നിങ്ങൾക്ക് ഗുരുവിന് താമസിക്കാനായിട്ട് ഒരു ക്വാർട്ടേഴ്സ് കൊടുക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്തു തന്നാൽ മതി എന്ന് പറയും. രാവും പകലും എന്നില്ലാതെ അവർ അത്രയും ജോലി അവിടെ ചെയ്യുന്നുണ്ട്. പ്രഭുപാദര് വരാൻ പോകുമല്ലേ, അപ്പൊ അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ നല്ല രീതിയിൽ ഇവര് ഡെക്കറേറ്റ് ചെയ്യും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ജോൺ ലെനന് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അപ്പം ഞങ്ങളെ ഗുരു വരുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോ പറയും, നിങ്ങളുടെ ഗുരു എന്ത് മാജിക് ആണ് ചെയ്തത്, ഇത്രയും ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾ ഗുരുവിന് വേണ്ടി ഈ പ്രയത്നിക്കാൻ കണ്ടിട്ട് അത്ഭുതം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രഭുപാദർ ലണ്ടനിലേക്ക് വരികയാണ്. അപ്പൊ പ്രഭുപാദർ ലണ്ടനിലേക്ക് വരിക എന്ന് പറയുമ്പോ അതൊരു വലിയ ഒരു വലിയൊരു സ്വീകരണമായിരുന്നു. VVIPs വരുമ്പോ ഉള്ള സ്വീകരണം പോലെ വലിയ വിലപിടിപ്പുള്ള കാറില് ആണ് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത് ലണ്ടനില്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ സ്വീകരണം കണ്ടിട്ട് അവിടുത്തെ റിപ്പോർട്ടേഴ്സ് എല്ലാരും അത്ഭുതപ്പെട്ടു പോയി. ഇതുപോലൊരു സ്വീകരണം അവര് കണ്ടിട്ടില്ല. അപ്പൊ ഇദ്ദേഹം വരുമ്പോൾ അവിടെ തന്റെ ഭക്തന്മാര് ഒന്നും നോക്കാതെ തന്നെ അവിടെ അദ്ദേഹത്തിന് തറയിലെല്ലാം വെള്ളം കിടക്കുകയാണ്. അപ്പൊ വെള്ളത്തിൽ തന്നെ ഇരുന്ന് അവര് നമസ്കരിക്കുകയാണ് പ്രഭുപാദെ കണ്ടിട്ട്. അപ്പൊ റിപ്പോർട്ടേഴ്സ് എല്ലാം നോക്കുമ്പോ എല്ലാരും നൃത്തം ചെയ്യുന്നു, ഗാനം ആലപിക്കുന്നു, അദ്ദേഹത്തിനെ കണ്ട ആനന്ദത്താല് ചാടി ഉല്ലസിക്കുന്നു. ആ നനഞ്ഞ തറയില് തന്നെ അവര് നമസ്കരിക്കുന്നു. അപ്പൊ അവർ തന്നെ വളരെ അത്ഭുതത്തോടു കൂടി ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഇത്രയും വലിയൊരു സ്വീകരണം, ഈ സ്വീകരണം കിട്ടിയതിൽ അങ്ങേക്ക് എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കും. അപ്പൊ പ്രഭുപാദർ പറയും, ഞാൻ ഈ സ്വീകരണത്തിന് ഒന്നും ആഗ്രഹിച്ചല്ല വരുന്നത്, ഞാൻ എന്റെ സന്ദേശം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കാനാണ്, നിങ്ങളെല്ലാരും അത് എങ്ങനെ എടുക്കും എന്ന് എനിക്ക് കാണണം. അപ്പോ ഈ വിലപിടിപ്പുള്ള കാറില്, അതും വിലപിടിപ്പുള്ള കാർ എന്ന് പറഞ്ഞാൽ അന്നത്തെ സമയത്ത് 1969 ലണ്ടനില്, ആ സമയത്ത് കാറിൽ TV വരെ ഉണ്ട്. അങ്ങനെയുള്ള കാറിൽ അദ്ദേഹം സഞ്ചരിക്കുന്നു, ഇംഗ്ലണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ന്യൂയോർക്കിലും ഇന്ത്യയിലും ഒക്കെ അദ്ദേഹം ചെന്നപ്പോ ഒരു അത്ര വലിയ രീതിയിൽ ഒരു സാധാ രീതിയിലായിരുന്നു പോയത്. അപ്പൊ ഈ രണ്ട് കേസിലും പ്രഭുപാദർ ഒരേപോലായിരുന്നു. ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ടാണ്, എല്ലാം യുക്തവൈരാഗ്യം. അതായത് എന്തൊക്കെയുണ്ടോ എല്ലാം ഭഗവത് സേവനത്തിൽ. ഞാൻ അതുകൊണ്ട് വലിയ കാറിലാണ് എന്ന് പറഞ്ഞ് അതിൽ പ്രഭുപാദർക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ല. അദ്ദേഹം അതും ഭഗവാന്റെ സേവനമായിട്ടേ, ഇതും ഞാൻ ഭഗവത് സേവനം, ഭഗവാന്റെ സന്ദേശം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ കാറിൽ യാത്ര ചെയ്യുന്നു, ആ ഒരു വികാരം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ആകെയുള്ള പ്രാർത്ഥന, നമുക്ക് എന്തെല്ലാം ഐശ്വര്യം കിട്ടിയാലും ഭഗവാനെ അങ്ങയെ ഞാൻ ഒരിക്കലും മറക്കരുതേ, എപ്പോഴും അങ്ങയുടെ സേവനത്തിൽ ഇരിക്കണേ, ബാക്കി കിട്ടുന്നതെല്ലാം ഭഗവാന്റെ കാരുണ്യം മാത്രം. അപ്പോ ഈ ഒരു വിശ്വാസം തന്റെ ഭക്തന്മാർക്കും ഉണ്ടായിരുന്നു. നമ്മുടെ ഭഗവാന് മറ്റ് വലിയ വലിയ പ്ലാൻ കാണും. നമുക്ക് എന്തെങ്കിലും വിഷമം വന്നാലും നമുക്കത് വിഷമമായിട്ട് തോന്നും, പക്ഷെ ഭഗവാൻ നമുക്ക് എന്തോ വലുതാണ് നമുക്ക് തരുന്നത്. ഈ ഭക്തന്മാരെന്ന് പറയുമ്പോ നമുക്ക് മരണത്തെ പോലും പേടിയില്ല. മരണം സംഭവിച്ചാലും നമ്മൾ വിജയിക്കുകയാണ്. ആ മരണം നമ്മളെ മറ്റൊരു നല്ല സ്ഥലത്തേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അതിനാൽ ഭഗവാനില് അത്രയും ഉറച്ച വിശ്വാസത്തോടു കൂടി പോയാൽ നമുക്ക് തീർച്ചയായിട്ടും വളരെ നമുക്ക് എന്തൊക്കെ പ്രശ്നം, പണ്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യം വരുമ്പോഴും നമുക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും, വിഷമങ്ങൾ വരും, സങ്കടം വരും, പിന്നെ ഒരാഴ്ചത്തേക്ക് അതേക്കുറിച്ച് ചിന്തയായിരിക്കും. പക്ഷേ ഭക്തന്മാരായി കഴിയുമ്പോ എന്തൊക്കെ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്നാലും, വളരെ നല്ല ഐശ്വര്യങ്ങൾ വന്നാലും നമുക്ക് എല്ലാം ഒരുപോലാണ്. കാരണം എല്ലാം ഭഗവാന്റെ കാരുണ്യം. വിഷമം വന്നാലും അതും ഭഗവാന്റെ കാരുണ്യമായിട്ട് ആണ് ഭക്തന്മാരെടുക്കുന്നത്. അങ്ങനെ ജോർജ് ഹാരിസണും ജോണും പിന്നെ ജോണിന്റെ ഭാര്യയായിട്ടുള്ള യോക്കോ, ഇവരെല്ലാരും പ്രഭുപാദരെ കാണാൻ പോകും. അപ്പൊ ഇവർക്കെല്ലാം പ്രഭുപാദരനെ കാണുമ്പോ ആദ്യമായിട്ട് തോന്നുന്ന അദ്ദേഹത്തിന്റെ ആ ലാളിത്യമാണ്. അപ്പൊ പ്രഭുപാദർ ജോർജ് ഹാരിസന്റെ അടുത്ത് പറയുന്ന നിർദ്ദേശം ഇതാണ്, യത് യത് ആചരതി ശ്രേഷ്ഠ. അതായത് എന്താണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം? എന്താണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം? ആരെങ്കിലും പറയാമോ? യത് യത് ആചരതി ശ്രേഷ്ഠ.
പറഞ്ഞോളൂ പ്രഭു. സുധീന്ദ്രനാഥ് പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ പ്രഭു? ഇപ്പൊ കേൾക്കാം. ഇപ്പൊ കേൾക്കാം. മഹാന്മാർ എന്തെല്ലാം ആചരിക്കുന്നുവോ അവർ ചെയ്യുന്ന കാര്യം അനുസരിച്ച് അവരുടെ ലീഡർഷിപ്പ് അനുസരിച്ച് അനുയായികളും അതേപോലെ പിന്തുടരുന്നു, അനുകരിക്കുന്നു. ഹരി ബോൾ. അതെ. ആ ശ്ലോകം ഏതാണെന്നറിയോ പ്രഭു? അറിയാം. ചൊല്ലിക്കോളൂ. അത് ബൈ ഹാർട്ട്. ആചരതി ശ്രേഷ്ഠാസ് ഏവേതരോ ജനഃ പ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ. ഇതാണ് ആ ശ്ലോകം. അതെ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോ പ്രഭുപാദർ ജോർജ് ഹാരിസണിനെ കണ്ടപ്പോ ഇതാണ് പറഞ്ഞത്. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്, യത്യാചരതി ശ്രേഷ്ഠാസ്. ഈ ശ്ലോകം പറയും. എന്നിട്ട് പറയും, പ്രമുഖരായ വ്യക്തികൾ എന്താണോ സ്വീകരിക്കുന്നത് അതായിരിക്കും സാധാരണ ജനങ്ങൾ അനുകരിക്കുന്നത്. അപ്പോൾ പ്രമുഖർ, അത്രയും ഫേമസ് ആണ് ജോർജ് ഹാരിസൺ. അപ്പൊ നിങ്ങളെ പോലുള്ളവർ ചെയ്യുന്നത് മറ്റുള്ള വ്യക്തികൾ എന്ത് ചെയ്താലും അത് അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൃഷ്ണാവബോധം സ്വീകരിക്കൂ. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഇത്രയും നേതാവാകാൻ സാധിച്ചു. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ നല്ലതായ എന്തെങ്കിലും അവർക്ക് നൽകാൻ നൽകിയാൽ ലോകത്തിന്റെ മുഖം തന്നെ മാറും. വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടാകുക എന്ന് പറയും. പിന്നീട് അദ്ദേഹം പറയും, നിങ്ങളും ലോകത്തിൽ, കാരണം ഒരുപാട് സമാധാനത്തിന് വേണ്ടിയൊക്കെ പല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച പല നീക്കങ്ങളും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ജോർജ് ഹാരിസൺ. അപ്പൊ പ്രഭുപാദർ പറയുന്നുണ്ട്, നിങ്ങളും ലോകത്തിൽ സമാധാനം കൈവരുത്തുന്നതിൽ ഇൻട്രസ്റ്റ് കാണിച്ച വ്യക്തിയാണ്. അപ്പോ എല്ലാവരും അങ്ങനെ തന്നെ. എന്നാൽ നമുക്ക് ലോകത്തിൽ സമാധാനം കിട്ടാൻ നമുക്ക് ആ ഒരു വഴിയേ ഉള്ളൂ. ആ ഒരു പ്രക്രിയ എന്താണെന്ന് കൂടെ അറിയണം. ഏത് രീതിയിൽ സമാധാനം കിട്ടും? പല പല ഓർഗനൈസേഷൻസ് വെച്ച് ഒന്നും നമുക്ക് സമാധാനം കിട്ടില്ല. എന്താണ് ഭഗവാൻ പറഞ്ഞത്? ആ പീസ് ഫോർമുല, അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മള് ശ്രീമദ് ഭഗവത്ഗീതയിലുള്ള ഒരു ശ്ലോകമാണ്, സമാധാനത്തിന് വഴി. അതാണ്. ചൊല്ലിക്കോളൂ മാതാജി. ഭൂതാനം യജ്ഞാത്വം ശാന്തി ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഹരി ബോൾ സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ. അതെ. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഇതേ ഉള്ളൂ. നമ്മൾ, ഭഗവാനാണ് എല്ലാത്തിന്റെ ഉടമ, എല്ലാത്തിന്റെ ഭോക്താവ് ഭഗവാനാണ്. നമ്മളുടെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ട്, നമ്മുടെ ഏറ്റവും എല്ലാവരുടെയും മിത്രം, അത് ഭഗവാനാണ്. ഇത് അംഗീകരിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ സമാധാനം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ തത്വശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കി, അത് നിങ്ങൾ മനസ്സിലാക്കി അത് സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ കൈക്കൊള്ളുക. ലോകത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്യുക എന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അതുപോലെ നമ്മുടെ ഭഗവത്ഗീത പുസ്തകവും ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം കൂടുതൽ വ്യക്തമായിട്ട് ഇതിൽ വന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നുള്ളത്. ഇദ്ദേഹം പല ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും വ്യക്തമായിട്ടുള്ള ധാരണ ജോർജ് ഹാരിസൺ ഇത് വായിച്ചതിൽ കൂടെ മനസ്സിലായി. അപ്പൊ അദ്ദേഹം നല്ല രീതിയിൽ ഇതെടുക്കാൻ തുടങ്ങി. പിന്നീട് പ്രഭുപാദർ പല പല എക്സാമ്പിൾ പറയും. ഈ ഭൗതിക പ്രകൃതി അത്രയും ക്രൂരമാണ്. അമേരിക്കയിലെ തന്നെ പ്രസിഡന്റ് ആയിരുന്നു ജോൺ എഫ് കെനഡി. അദ്ദേഹം പെട്ടെന്നൊരു ദിവസം കൊല്ലപ്പെട്ടു. ഇപ്പൊ അദ്ദേഹം എവിടെ? ഞൊടിയിടയിലാണ് അദ്ദേഹത്തെ വകവരുത്തിയത്. ക്ഷണികമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ. ഇപ്പോ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹം എവിടെ പോയി? ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല. ജീവിതത്തിൽ ജീവസത്ത, അത് മാത്രം ശാശ്വതമാണ്. അപ്പൊ അദ്ദേഹം എവിടെയാണ്? ഇപ്പോ അദ്ദേഹം എന്ത് ചെയ്യുകയായിരിക്കും? അദ്ദേഹത്തിന് സുഖമാണോ അതോ ദുഃഖമാണോ? അമേരിക്കയിലാണോ അതോ ചൈനയിലാണോ ഇപ്പൊ ജനിച്ചിരിക്കുന്നത്? ഇതൊന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചത്, ആ ശരീരം മാത്രമാണ് മരിച്ചത്. ജീവസത്ത അത് അനശ്വരമാണ്, അത് നിലനിൽക്കുന്നു. അപ്പൊ പുനർജന്മത്തെക്കുറിച്ചും ആത്മാവിന് നാശമില്ലെന്നും എല്ലാം ഇദ്ദേഹം വിശദീകരിക്കുന്നു. എന്നിട്ട് വീണ്ടും പ്രഭുപാദർ അഭ്യർത്ഥിക്കുകയാണ്,
നിങ്ങളത് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. എന്നിട്ട് നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കൂ. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി കൊള്ളുക. ഇത് നിങ്ങൾക്ക് പിന്തുടരാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കൂ. അങ്ങനെ അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്, ഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്, കൃഷ്ണാബോധം സ്വീകരിക്കൂ. ബുദ്ധിശാലികളാണ് നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവര് ജോർജ് ഹാരിസണിന് ഇതിൽ താല്പര്യമുണ്ടായിരുന്നു. ജോർജ് ഹാരിസൺ അത് പയ്യെ സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ജോർജ് ഹാരിസൺ ഒരുപാട് ഡൊണേഷൻസ് പ്രഭുപാദരുടെ കൃഷ്ണ ബുക്കിന്റെ പബ്ലിഷ് ചെയ്യാനായിട്ട് എല്ലാ സ്പോൺസർഷിപ്പും ജോർജ് ഹാരിസൺ ഏറ്റെടുക്കും. അപ്പോ ഈ ജോർജ് ഹാരിസൺ പറയും, ഇദ്ദേഹം പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. കൂടാതെ അദ്ദേഹത്തിനൊരു ഭാവം വ്യത്യാസമില്ല. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എപ്പോ കണ്ടാലും അദ്ദേഹം ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങൾ നാമം ജപിക്കൂ, ചാൻഡ് ചെയ്യൂ, ഭഗവാനെ ശരണം പ്രാപിക്കൂ, കൃഷ്ണനെ ശരണം പ്രാപിക്കൂ, ഇത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നതില് മാറ്റമില്ല. കൂടാതെ ഇദ്ദേഹം ഇപ്പൊ ജോർജ് ഹാരിസൺ എന്ന് പറയുമ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റിയാണ്. അപ്പോ സാധാരണ വ്യക്തികൾ ഒരു സെലിബ്രിറ്റിയുടെ അടുത്ത് വേറൊരു സ്വഭാവം, പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് വേറൊരു സ്വഭാവം, ഇങ്ങനെ ആയിരിക്കും. പക്ഷെ പ്രഭുപാദർ എപ്പോ എല്ലാരെയും, എൻ്റെ അടുത്ത് ജോർജ് ഹാരിസന്റെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തും എല്ലാം ഒരേപോലെയാണ് അദ്ദേഹം പെരുമാറുന്നത്. അപ്പൊ ഇതെല്ലാം ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു ജോർജ് ഹാരിസന്. അദ്ദേഹം അങ്ങനെ പയ്യെ ഇത് സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് സഹായം ചെയ്തു. അങ്ങനെ പ്രഭുപാദരുടെ ഈ ഒരു മെസ്സേജ് ലോകമെമ്പാടും അറിയാൻ തുടങ്ങി. എന്നാലും ഒരു സന്യാസി, ഇപ്പോ രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സന്യാസി ഒരിക്കലും വളരെ സമ്പത്തുള്ള ഒരു വ്യക്തിയുമായിട്ട് കൂടുതൽ ഇടപഴകരുത്. കാരണം ഇത്രയും ധനികനായിട്ടുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ ശരീരബോധത്തിലുള്ള വ്യക്തികളാണ്. അപ്പൊ നമ്മളും മലിനമാകി പോകും. അപ്പൊ അത് വളരെ അപകടം പിടിച്ചതാണ് അവരുമായിട്ടുള്ള സമ്പർക്കം. അപ്പൊ പ്രഭുപാദർ തന്റെ ഭക്തന്മാരെ എപ്പോഴും ഉപദേശിക്കും, നിങ്ങൾ ഒരിക്കലും ജോർജ് ഹാരിസനെ കണ്ട് അതിൽ സ്വാധീനിക്കപ്പെടരുത്. നിങ്ങളുടെ കണ്ടിട്ട് അവരെ സ്വാധീനിക്കണം, നിങ്ങളെ കണ്ട് അവര് മാറണം, അല്ലാതെ അവരെ കണ്ടിട്ട് നിങ്ങൾ മാറരുത് എന്ന് പ്രഭുപാദർ എപ്പോഴും ഉപദേശിക്കും. ഇതുപോലെയുള്ള ആൾക്കാരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ മനസ്സ് മാറി, അവർക്ക് എത്ര ഐശ്വര്യമാണ്, അവർക്ക് എന്തെല്ലാം ആണ് അവരുടെ കയ്യിലുള്ളത്, അതിൽ കണ്ട് മായയിൽ അകപ്പെടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പൊ പ്രഭുപാദർ ഇടയ്ക്കിടയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ്, അങ്ങനെ നിങ്ങൾ പോകരുത്, നിങ്ങളെ കണ്ട് അവരാണ് മാറേണ്ടത്. എന്നാൽ എന്തുകൊണ്ടാണ് പ്രഭുപാദർ ഇവരുമായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്യുന്നത്? രൂപഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്, ആനുകൂല്യനെ കൃഷ്ണാനു, അതായത് കൃഷ്ണ സേവനം, ഭഗവാന് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ ഭക്തിയുത സേവനം ചെയ്യുക. അപ്പോ ഈ ജോർജ് ഹാരിസനെ വെച്ചിട്ട് അദ്ദേഹത്തിനെ ഒരു ഭക്തനാക്കിയാൽ എത്ര ജനങ്ങൾക്ക് കൃഷ്ണാബോധം സ്വീകരിക്കാം. അപ്പോ അങ്ങനെയുള്ള ചിന്താഗതിയില് ഭഗവാന്റെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ അവരുമായിട്ട് സമ്പർക്കം കൂടിയെന്നേ ഉള്ളൂ. അല്ലാതെ അവരുടെ ധനം മോഹിച്ചോ, അവരുടെ മറ്റുള്ള കാര്യങ്ങൾ പിടിച്ചെടുക്കാനോ, മറ്റുള്ള കപട സന്യാസിമാരെല്ലാം ഈ ധനികരായിട്ടുള്ളവരുടെ പുറകെ പോകുന്ന എന്തിനാണ്? അവരുടെ ഐശ്വര്യങ്ങളെല്ലാം, കാരണം അവരെല്ലാം ഡൊണേറ്റ് ചെയ്യും, അതെല്ലാം സ്വന്തം ആവശ്യത്തിനെടുക്കും. പക്ഷെ പ്രഭുപാദർ എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഭഗവാന്റെ പുസ്തകം പ്രചരിപ്പിക്കാൻ, ഭഗവാന്റെ ക്ഷേത്ര നിർമ്മാണത്തിന്, എങ്ങനെ ഭക്തിയുത സേവനം മറ്റുള്ളവരിൽ എത്തിക്കാം, ഈ ചിന്തയിൽ മാത്രമാണ് അദ്ദേഹം എല്ലാം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് പ്രഭുപാദർ പറയുന്നത്, ഞാൻ ഒരിക്കലും ദൈവമല്ല, ഞാൻ ദൈവത്തിന്റെ ദാസന്റെ ദാസനാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ജോർജ് ഹാരിസന് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ലണ്ടനിലെ തന്റെ ദൗത്യം തീരാറായി. ഇനി ക്ഷേത്രത്തില് വിഗ്രഹം പ്രതിഷ്ഠിക്കണം. അപ്പൊ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായിട്ട് അവിടെയും ഭഗവാൻ ഓരോന്ന് കൊണ്ടുവരികയാണ്. അവിടെ മറ്റൊരു ഹിന്ദു സംഘടന ഉണ്ടായിരുന്നു. ആ സംഘടനയില് ഒരു വലിയൊരു ഹിന്ദു സംഘടനയാണ്. മിസ്റ്റർ ഡോയാൽ എന്ന് പറഞ്ഞ ഒരാള് പ്രഭുപാദരെ ഇതുപോലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലുള്ളവരെ വിളിക്കും. എന്നിട്ട് പറയും, നിങ്ങൾ ലണ്ടനിൽ ഒരു ക്ഷേത്രം പ്രതിഷ്ഠ നടത്താൻ പോകുന്നു പറഞ്ഞല്ലോ, ഞങ്ങള് ഒരു രാധാകൃഷ്ണന്റെ വിഗ്രഹം നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാം, ഞങ്ങളുടെ അടുത്ത് വന്നാ മതി എന്ന് പറഞ്ഞ്
വിളിക്കും. അങ്ങനെ പ്രഭുപാദരും തന്റെ ശിഷ്യന്മാരും അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോ ഇദ്ദേഹം പറയും, കാരണം ഇത് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അത് പക്ഷെ ഷിപ്പ് ചെയ്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോ ഇവിടെ ലണ്ടനിൽ എത്തിയപ്പോഴേക്കും ഈ വിരല്, ഒരു രാധാറാണിയുടെ ചെറിയ വിരലില് കുറച്ച് ഡാമേജ് ഉണ്ടായി, അത് കുറച്ച് കട്ടായി പോയി. അപ്പൊ ആ ഒരു വിഗ്രഹം സ്ഥാപിക്കുമ്പോ അങ്ങനെ ഉള്ള ഡാമേജ് ഉള്ള വിഗ്രഹം സ്ഥാപിച്ചുകൂടാ എന്ന് ഞങ്ങൾക്കൊരു സംശയം തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പ്രതിഷ്ഠിക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ ഡൊണേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദർ ആ വിഗ്രഹം കണ്ട ഉടനെ നമസ്കരിച്ച് അപ്പോഴേ അതെടുത്ത് അങ്ങ് അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തില്, നമ്മുടെ ഹരേ കൃഷ്ണ, ലണ്ടനിലുള്ള ഹരേ കൃഷ്ണ ക്ഷേത്രത്തില് പ്രതിഷ്ഠിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പൊ ഈ ദോയാൽ അദ്ദേഹം തിരികെ വിളിക്കും, ഞങ്ങളത് കൈ വേണമെങ്കിൽ പിടിപ്പിച്ച് ശരിയാക്കിയിട്ട് കൊണ്ടുപോയാൽ പോരെ, ഞങ്ങൾ അങ്ങ് കൊണ്ടെത്തിച്ചോളാം. പ്രഭുപാദർ പറയും, വേണ്ട വേണ്ട, ഇതിനൊക്കെയുള്ള ആള് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ശരിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ അപ്പോഴേ അത് എടുത്ത് അദ്ദേഹം കൊണ്ടുപോവാണ്. അദ്ദേഹം എന്നിട്ട് പറയും, കൃഷ്ണ, നിന്റെ ഓരോ, കാരണം ഇത് വന്ന വഴി ഈ ലണ്ടനില് ഹരേ കൃഷ്ണ ടെമ്പിളില് പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ മറ്റു പല രീതിയിൽ ഇങ്ങ് വരികയാണ്. അപ്പൊ ഭഗവാൻ നേരിട്ട് പ്രഭുപാദരുടെ അടുത്തിപ്പോ വന്നിരിക്കുകയാണ്. അദ്ദേഹം പോലും ഓർഡർ ചെയ്യാതെ തന്നെ പ്രഭുപാദരുടെ അടുത്ത് വന്നു. അങ്ങനെ ഒരു വലിയ ഒരു ഇവന്റ് ആയിട്ടാണ് ലണ്ടനിലുള്ള രാധാകൃഷ്ണ ക്ഷേത്രം പ്രതിഷ്ഠ നടത്തുന്നത്. ഒരുപാട് ആൾക്കാര് വരുന്നുണ്ട്. BBC ന്യൂസ് എല്ലാം വന്ന് ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട്. അങ്ങനെ വലിയ ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു ഈ ഒരു ഹരേ കൃഷ്ണ ടെമ്പിൾ ലണ്ടനില് പ്രതിഷ്ഠിച്ചത്. അത് വളരെ ഫേമസ് ആവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം 72 വയസ്സായി. 3 വർഷം കൊണ്ട് 21 ക്ഷേത്രങ്ങൾ അദ്ദേഹം അമേരിക്കയിലും ലണ്ടനിലുമൊക്കെ ആയിട്ട് നിർമ്മിച്ചു. ഇനി ഇത് മാത്രമല്ല, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട അടുത്ത നീക്കത്തിലേക്ക് പോയി. കാരണം 72 വയസ്സായി, അറിയില്ല താൻ ഇനി എത്ര നാള് ജീവിച്ചിരിക്കും എന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹം അടുത്തതായിട്ട് ചെയ്തത് GBC എന്ന് പറഞ്ഞാൽ എന്താണ്? GBC അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. GBC ഗവേണിംഗ് ബോഡി കമ്മീഷൻ. ഗവേണിംഗ് ബോഡി കമ്മീഷൻ രൂപീകരിച്ചു. അതെ, ഇസ്കോണിന്റെ ഗവേണിംഗ് ബോഡി കമ്മീഷൻ. അപ്പൊ ഇത് അദ്ദേഹം രൂപീകരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പൊ ഇദ്ദേഹം ഇതെല്ലാം മാനേജ് ചെയ്യാൻ ഒരു കമ്മീഷൻ രൂപീകരിക്കുകയാണ്, ഗവേണിംഗ് ബോഡി കമ്മീഷൻ. അതാണ് GBC. ഇതെല്ലാം 7 മാസം ലണ്ടനിൽ നിന്നിട്ട് പിന്നെ US പോകും, ലോസ് ഏഞ്ചൽസില്. അവിടെ പോയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഗവേണിംഗ് ബോഡി കമ്മീഷൻ രൂപീകരിക്കണം, തന്റെ 12 ശിഷ്യന്മാരെ ഇതിനകത്ത് ഏൽപ്പിക്കും. അപ്പൊ ഇതിനകത്ത് കുറെ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ പ്രഭുപാദര് പ്ലാൻ ചെയ്തത്? കാരണം താൻ ശരീരം വെടിഞ്ഞാൽ എത്ര നാൾ താൻ ഇവിടെ ഉണ്ടാകും എന്നറിയില്ല. താൻ ശരീരം വെടിയുമ്പോൾ ഇതെല്ലാം ആ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകണം. നമ്മൾ ഹരേ കൃഷ്ണ മൂവ്മെന്റ്, അദ്ദേഹത്തിന്റെ ഈ ലീലകൾ കഴിഞ്ഞിട്ട് പ്രഭുപാദർ ഈ ശരീരം വെടിഞ്ഞു പോയാൽ അത് അവിടെ നിന്നു പോവാൻ പാടില്ല, അത് മുന്നോട്ട് പോകണം. അപ്പോ ഭക്തി യോഗ എന്ന് പറയുമ്പോ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം എന്താണ് ഇതില് ഈ സെപ്റ്റംബർ 18-ാം തീയതി കൃഷ്ണാവബോധം ആരംഭിക്കാനായി അമേരിക്കൻ ഐക്യനാടുകളിൽ വന്നു. 1 വർഷക്കാലം വാസസ്ഥലം പോലും എനിക്കില്ലായിരുന്നു. ഞാൻ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അനന്തരം 1964 ഇസ്കോൺ രൂപീകരിച്ചു. പിന്നീട് അതിന് 34 ശാഖകളുണ്ട്. ഇനി ഇത് വ്യാപ്തി വർദ്ധിപ്പിച്ചിട്ടുള്ളതിനാൽ ഒരു ഭരണസമിതി, അതാണ് ഗവേണിംഗ് ബോഡി കമ്മീഷൻ, GBC എന്ന പേരിൽ അത് രൂപവൽക്കരിക്കേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വയസ്സേറെയായി, അതിനാൽ ഏത് സമയവും ഞാൻ രംഗം വിട്ടു പോയേക്കാം. അതുകൊണ്ട് ഈ സ്ഥാപനത്തെ ആകെ എങ്ങനെ നോക്കി നടത്തണം എന്നതിനെ പറ്റി എന്റെ ശിഷ്യന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ ഇപ്പോൾ തന്നെ ഒരു പ്രസിഡന്റ്, ഒരു സെക്രട്ടറി, ഒരു ട്രഷറി എന്നീ പ്രതിനിധികൾ മുഖേന ഓരോ കേന്ദ്രത്തിലും ഭരണം വഹിച്ചിരിക്കുന്നുണ്ട്
എന്റെ അഭിപ്രായത്തിൽ അവർ അത് നന്നായി തന്നെ ചെയ്യുന്നു. എന്നാൽ ക്ഷേത്രഭരണത്തിന്റെ നിലവാരത്തിലും കൃഷ്ണാവബോധപരമായ പ്രചാരണ വേലയിലും പുസ്തകങ്ങളുടെയും മറ്റു സാഹിത്യ സസ്തികളുടെയും വിഷയത്തിലും ഭക്തന്മാരെ യുക്തമായ പരിധിവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിലും ഇനിയും കൂടുതൽ പുരോഗതി വരുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ 12 വ്യക്തികളുടെ പേര് അദ്ദേഹം എഴുതി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന വ്യക്തികൾ ഇത് നമ്മൾ ഭക്തി യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഭഗവാനിൽ ശരണം പ്രാപിക്കുകയാണ്. എന്നാൽ ഈ ശരണം പ്രാപിക്കാൻ ഉതകുന്ന ആൾക്കാർ വളരെ കുറച്ചാണ്. ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകില്ല, ഭഗവാന്റെ ആ ബുദ്ധിശക്തികൾ നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഒരു ഉറുമ്പിന് നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് അതിന്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഒരു ഉറുമ്പ് അതിന്റെ ലോകത്ത് നടക്കുകയാണ്. അതിന് നമ്മൾ മനുഷ്യർ ഇതുപോലെ ബിൽഡിങ് കെട്ടുന്നെന്നോ നമ്മൾ ഇതുപോലെ പല പല കണ്ടുപിടുത്തം നടത്തുന്നെന്നോ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നതെന്നോ ഒന്നും ഉറുമ്പിന് മനസ്സിലാവില്ല. അതേപോലെ വെറും ഉറുമ്പുകളാണ് നമ്മൾ. നമുക്ക് ഭഗവാൻ എന്താണ് ചെയ്യുന്നതെന്നോ ഭഗവാന്റെ പ്രതിനിധികളുടെ ഉദ്ദേശങ്ങളോ ഒന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. എന്നിട്ട് നമ്മൾ അഹങ്കരിച്ച് നടക്കുകയാണ് നമ്മൾ എന്തോ വലിയ സംഭവമാണെന്ന്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഒരുപാട് ജന്മം, ബഹുനാം ജന്മനാം അന്തേ, ഒരുപാട് ജന്മം എടുക്കുമ്പോഴായിരിക്കും നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഭഗവാനെ നമുക്ക് നേരിട്ട് മനസ്സിലാകില്ല. അത് ഒരു പ്രതിനിധിയിൽ കൂടെ ഭഗവാനിൽ എത്താൻ സാധിക്കൂ. അപ്പൊ ഭഗവാനെ എങ്ങനെ ശരണം പ്രാപിക്കുമെന്ന് നമുക്ക് ആരാ പറഞ്ഞു തരിക? അത് നമുക്ക് ഗുരുവാണ് പറഞ്ഞു തരിക. അപ്പൊ ഈ അതോറിറ്റി, ഈ പറയുന്ന 12 ശിഷ്യന്മാരും പ്രഭുപാദരുടെ 12 ശിഷ്യന്മാരും, പ്രഭുപാദർ പറയുന്നു ഇവരെല്ലാരും എന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള പ്രതിനിധികളാണ്. അപ്പൊ ഇവർക്ക് ആ ഉത്തരവാദിത്വം കൊടുക്കുകയാണ്. അപ്പൊ ഇവര് പറയുന്ന വാക്കുകൾ എന്റെ വാക്കുകൾ പോലെയാണ്. അപ്പൊ എന്റെ വാക്കുകൾ ഭഗവാന്റെ വാക്കുകളെ പോലെയാണ്. അപ്പൊ നമ്മൾ അത്രയും വിശ്വസിക്കുക. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒരിക്കലും ചിന്തിക്കരുത് പ്രഭുപാദർക്ക് വീഴ്ച പറ്റാം. ഇല്ല, പ്രഭുപാദർ ഭഗവാന്റെ പ്രതിനിധിയാണ്. പ്രഭുപാദർ പറയുന്ന ഒന്നും വീഴ്ച പറ്റാറില്ല. അദ്ദേഹം പറയുന്ന പെർഫെക്റ്റ് ആണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് അതുപോലെ എന്റെ പ്രതിനിധികളെയും നിങ്ങൾ സ്വീകരിക്കുക. എന്നാൽ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഒരു പോലീസ് എന്ന് പറയുമ്പോൾ ക്രമസമാധാനം നോക്കുന്നവരാണ്. ഇപ്പൊ ക്രമസമാധാനം നോക്കുന്ന ആ ഒരു സിസ്റ്റത്തില് അതിനകത്ത് അഴിമതിക്കാർ കാണും. പോലീസുകാരിൽ തന്നെ അഴിമതിക്കാർ കാണും. അപ്പൊ എന്ത് ചെയ്യണം? അവരെ അതിൽ നിന്ന് പറഞ്ഞയക്കണം. അതേപോലെ ഈ ഒരു സിസ്റ്റം, ഈ ഇസ്കോൺ GBC എന്ന് പറഞ്ഞ് രൂപീകരിച്ച കമ്മീഷനിൽ ആരെങ്കിലും വീണു പോയിട്ടുണ്ടെന്ന് തോന്നിയാൽ അവരെ ഇസ്കോണിൽ നിന്ന് പുറത്താക്കും. അതുകൊണ്ട് ഇതിൽ പേടിക്കാനൊന്നുമില്ല. സിസ്റ്റം അത് പെർഫെക്റ്റ് ആണ്. ആ സിസ്റ്റത്തിലെ പ്രഭുപാദർ പറഞ്ഞ നിർദ്ദേശങ്ങൾ അതേപോലെ പാലിക്കുക. അപ്പൊ ഇവര് പറയുന്നത്, ഈ പ്രതിനിധികൾ അതായത് പ്രഭുപാദരുടെ കാലം കഴിയുമ്പോൾ ഈ പ്രതിനിധികൾ പറയുന്നത് എന്താണോ അത് പ്രഭുപാദരുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. അവരെല്ലാം പ്രതിനിധികളാണ്. അപ്പൊ അവരുടെ വാക്ക് പ്രഭുപാദരുടെ വാക്ക് പോലെയാണ്. നമ്മൾ അവർ പറയുന്ന അതേപോലെ ശരണാഗതി സ്വീകരിച്ച് ഭഗവാന്റെ വാക്കായിട്ട് എടുക്കുകയാണ്. അപ്പൊ GBCയുടെ നിർദ്ദേശങ്ങൾ അതാണ് മെയിൻ ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ. അതാണ് നമ്മൾ പാലിക്കേണ്ടത്. പിന്നെ പ്രഭുപാദർ വേറൊരു കാര്യം പറഞ്ഞത്, എല്ലായിടത്തും ഓരോ ഇസ്കോൺ സെന്റേഴ്സ് കാണും. ഓരോരുത്തരും അവരവരുടെ രീതിയിൽ നിൽക്കുക, അല്ലാതെ മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കില്ല. എല്ലാരും സ്വയം പര്യാപ്തരായിട്ട് ഓരോ മാനേജ്മെന്റ് ആയിട്ട് നിൽക്കണം എന്ന് പ്രഭുപാദർ ഉപദേശിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമുക്കറിയാം ഇസ്കോൺ മാംഗ്ലൂർ ഉണ്ട്, അതുപോലെ മറ്റുള്ള ഇസ്കോണുകളുണ്ട്. അപ്പൊ ഇസ്കോൺ മാംഗ്ലൂർ ഒരു സ്വന്തമായിട്ട് സ്വയം പര്യാപ്തതയോടുകൂടി നിൽക്കുന്നു. മറ്റുള്ള ഇസ്കോണ് അവര് സ്വന്തമായിട്ട് നിൽക്കുന്നു. അല്ലാതെ ഒരു ഇസ്കോൺ വലിയതായിട്ട് നിന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മറ്റുള്ളവർക്ക് കൊടുക്കുകയില്ല. ഓരോ സെന്റേഴ്സും അവരവര് തന്നെ വരുമാനം കണ്ടെത്തി അവര് സ്വയം പര്യാപ്തമായിട്ട് നിൽക്കണം, എല്ലാരും ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്നെല്ലാം നിർദ്ദേശങ്ങൾ പ്രഭുപാദർ ഇതില് GBCയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫൈനൽ തീരുമാനം എന്തെങ്കിലും എടുക്കണമെങ്കിൽ GBCനെ ഗവേണിംഗ് ബോഡി കമ്മീഷനുമായിട്ട് നിങ്ങൾ എന്തേലും ക്വറീസ് ഉണ്ടെങ്കിൽ അവിടെ അന്വേഷിക്കുക. അപ്പൊ അവിടുന്ന് നിർദ്ദേശപ്രകാരം ഫൈനൽ ഡിസിഷൻ എടുക്കാം. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പ്രഭുപാദർ പറഞ്ഞ നിർദ്ദേശപ്രകാരം കൂടുതൽ പ്രചരിപ്പിക്കാം എന്നെല്ലാം പ്രഭുപാദർ വളരെ വ്യക്തമായിട്ട്, അപ്പൊ ഒരു ഡൗട്ടിനും ഒരു വഴി കൊടുക്കാതെയാണ് പ്രഭുപാദർ ഇതെല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ
GBC നിർമ്മിക്കും. കാരണം അദ്ദേഹത്തിന് ഇനി കുറച്ച് മാറി നിന്ന് ഇനി ഒരുപാട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ട്. അപ്പോ ഈ മാനേജ്മെന്റ് എല്ലാം തന്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ഇദ്ദേഹം ഒരു എല്ലാത്തിനെയും മേൽനോട്ടം വഹിക്കും. തനിക്ക് കുറച്ചു കാലം മാറി നിന്ന് കൂടുതൽ പുസ്തകങ്ങൾ എഴുതാനുള്ള സമയം വേണം. ഇനി എത്ര നാൾ താൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പില്ല. അങ്ങനെ പ്രഭുപാദർ GBC സ്ഥാപിക്കും. ഇതിനുശേഷം നേരെ ഇദ്ദേഹം വീട്ടിൽ നമ്മുടെ ഇന്ത്യയിൽ പോവുകയാണ്. ഇന്ത്യയിൽ 3 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രഭുപാദർ വീണ്ടും ഇന്ത്യയിൽ, അതും കൽക്കട്ടയിൽ പോവുകയാണ്. കൽക്കട്ട എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഈ നക്സലേറ്റുകളുടെ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. അവിടെ ഒരു കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ വ്യവസായികളെയൊക്കെ കൊലപ്പെടുത്തി എല്ലാവർക്കും ജീവനും ഭീഷണി വെക്കുന്ന ഒരു സമയത്താണ് പ്രഭുപാദർ കൽക്കട്ടയിലേക്ക് പോകുന്നത്. അപ്പൊ ഈ കൽക്കട്ടയിൽ പോകുമ്പോൾ അവിടുത്തെ സ്റ്റുഡൻസ് വരെ അക്രമാസക്തരായി ഇരിക്കുകയാണ്. അപ്പോഴാണ് പ്രഭുപാദരുടെ അടുത്തും ഒരുപാട് പേര് ചോദിക്കും, എന്താണ് ഈ ഉള്ള എന്നെല്ലാം ഒരു പരിഹാരം എന്താണ്? അപ്പൊ പ്രഭുപാദർ ഒരു ഉത്തരമേ പറഞ്ഞോളൂ, നാമസങ്കീർത്തനം. ഈ നാമസങ്കീർത്തനം കൊണ്ട് മാത്രമേ നമ്മൾ ആൾക്കാരുടെ അവബോധത്തെ മാറ്റാൻ സാധിക്കൂ. ഭഗവാന്റെ ആ നാമം അവരിൽ എത്തിച്ചേരണം. അപ്പൊ നാമസങ്കീർത്തനം ചെയ്താലേ ഇതിന് ഒരു സൊല്യൂഷൻ ഉള്ളൂ എന്ന് പ്രഭുപാദർ പറയും. അങ്ങനെ പ്രഭുപാദരുടെ ശിഷ്യന്മാരെ എല്ലാ ദിവസവും ഓരോരുത്തരും ഓരോ സ്ട്രീറ്റിൽ പോയിട്ട് നാമം ജപിക്കാൻ പറയും, ഈ സങ്കീർത്തനം ചെയ്യാൻ പറയും. അപ്പൊ ഇവരെ കാണുമ്പോ എല്ലാരും ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് ഈ കൽക്കട്ടയിലുള്ള ബംഗാളികൾ എല്ലാരും നോക്കുന്നത്. കാരണം വെളുത്ത ആൾക്കാര് ശിഖ തലമുണ്ടനം ചെയ്തു, തിലകം ഇട്ടിരിക്കുന്നു, കയ്യിൽ മൃദംഗം കരതാളം എല്ലാം വെച്ച് അവര് നാമം ജപിക്കുന്നു, ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ പറയുന്നു. വളരെ കൗതുകത്തോട്ട് ആ 100 കണക്കിന് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുമായിരുന്നു. അപ്പൊ പ്രഭുപാദർ ഇവരെ വിളിച്ചിരുന്നത് ഡാൻസിങ് വൈറ്റ് എലിഫന്റ് എന്നായിരുന്നു. അതായത് നൃത്തം ചെയ്യുന്ന വെള്ളാനകൾ പ്രഭുപാദരുടെ ശിഷ്യന്മാരെ വിളിച്ചതാണ്. അപ്പൊ പ്രഭുപാദര് ഈ വെളുത്ത ആൾക്കാരാണല്ലോ, വെള്ളക്കാരാണല്ലോ. അപ്പൊ ഇവര് ഈ രീതിയിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം. അപ്പൊ ഡാൻസിങ് വൈറ്റ് എലിഫന്റ് എന്ന് പ്രഭുപാദർ ഇവരെ സംബോധന ചെയ്തു. അപ്പൊ ഇവരെല്ലാം ഈ അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നും വന്നവരാണ്. ഇന്ത്യയിലാണെങ്കിലോ ഒടുക്കത്തെ ചൂടാണ്, തളരുന്ന ചൂടാണ്. എന്നിട്ടും ആ ചൂടത്ത് വളരെ ഉത്സാഹത്തോടു കൂടി ഭയങ്കര ശക്തമായിട്ട് അവര് സങ്കീർത്തനം എല്ലാ സ്ട്രീറ്റിലും ചെയ്യുമായിരുന്നു. സാധാരണ നമ്മളെ പോലുള്ളവര് ചൂടാണെങ്കിൽ അപ്പോഴേ AC ഇല്ലെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഈ ഫോറിനേഴ്സ് അവർക്ക് നമ്മളെക്കാളും ചൂട് സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. എന്നിട്ടും അവർക്ക് അതൊരു പ്രശ്നമേ അല്ല. അതാണ് കൃഷ്ണാവബോധം. ഈ ബാഹ്യമായിട്ടുള്ള അവസ്ഥകളൊന്നും അതിനെ ബാധിക്കുന്നില്ല. അവർക്ക് ഉള്ളിൽ ആ ആനന്ദമാണ് കൃഷ്ണാവബോധത്തിൽ കൂടെ കിട്ടുന്നത്. അപ്പം പ്രഭുപാദർ ഇവരടുത്ത് പറയും, ഇന്ത്യൻസ് എല്ലാരും ഈ വെസ്റ്റേൺ കൾച്ചറിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ആയി. അവരുടെ കുറെ നാള് മുഗൾസ് ഭരിച്ചു, പിന്നെ ഈ ബ്രിട്ടീഷുകാർ ഭരിച്ചു. അങ്ങനെ ഇവർക്ക് തന്നെ സ്വന്തം കൾച്ചർ മറന്നുപോയി ഇരിക്കുന്ന ആൾക്കാരാണ് ഇന്ത്യക്കാര്. അപ്പോ ഈ വെസ്റ്റേണേഴ്സ് എന്ത് ചെയ്യുന്നോ അതുപോലെ ചെയ്തുകൊണ്ടിരിക്കാണ് ഇന്ത്യൻസ്. അപ്പൊ നിങ്ങളെ പോലുള്ളവർ ഇത് കാണുമ്പോ തങ്ങളുടെ ഈ സംസ്കാരത്തിന് ഇത്രയും വാല്യൂ ഉണ്ടായിരുന്നോ എന്നവർ മനസ്സിലാക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും കീർത്തനം ചെയ്യണമെന്ന് പറയും. അപ്പൊ ഇന്ത്യൻസ് എല്ലാം വിചാരിച്ചു, ഇത്രയും ബുദ്ധിമാന്മാരായിട്ടുള്ള വെസ്റ്റേണേഴ്സ് എല്ലാം ഇത് ചെയ്യുന്നോ, നമ്മളുടെ സംസ്കാരം അവര് പാലിക്കുകയാണോ? അപ്പോ പ്രഭുപാദർ പറഞ്ഞു, അതെ, അതുകൊണ്ട് അവരുടെ ഹൃദയത്തിന് മാറ്റം വരുത്തണം. ഹൃദയത്തിന് മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് റൂൾസ് ഫോളോ ചെയ്യണം, അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് പറയും. കാരണം ഇത്രയും ഭൗതികത്തിൽ അങ്ങ് അറ്റം ജീവിച്ചിരുന്നവർ 4 യമനിയമങ്ങൾ പാലിക്കുകയും ചായ കാപ്പി പോലും കുടിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്ന പറയുമ്പോൾ അവർക്ക് തന്നെ ഒരു പരിവർത്തനം വരും. അവർക്ക് ഇത്രയും മാറിയോ? അപ്പോ ആ ഇന്ത്യൻസിനെ മാറ്റാൻ നിങ്ങൾക്ക്, അവരുടെ ഹൃദയം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കൂ. അങ്ങനെ പ്രഭുപാദർ ആ നിർദ്ദേശം കൊടുക്കും. പിന്നെ അങ്ങനെ 10 ദിവസം കീർത്തനം ചെയ്യും, അടുത്ത ദിവസം നിർത്തും. എന്നിട്ട് പ്രഭുപാദർ പറയും, ഇനി നമുക്ക് ഒരു ലൈഫ് ടൈം മെമ്പർഷിപ്പ് പ്രോഗ്രാം തുടങ്ങണം. അപ്പൊ ലൈഫ് ടൈം മെമ്പർഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ധനികരായിട്ടുള്ള ആൾക്കാര് ഈ ലൈഫ് ടൈം മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കുറെ നമുക്ക്
കുറെ കാശ് കിട്ടും. അത് വെച്ച് കൂടുതൽ നമുക്ക് അംഗത്വം കിട്ടുമ്പോൾ അവരിൽ കുറെ ബുക്സ് നമുക്ക് കൊടുക്കാം. അങ്ങനെ ഓരോ കേന്ദ്രത്തിലും നമുക്ക് സൗജന്യമായിട്ടുള്ള താമസ സൗകര്യം കൊടുക്കാം. ഇപ്പൊ ഈ ലൈഫ് ടൈം മെമ്പർഷിപ്പ് ഇപ്പോഴും ഉണ്ട്. പണ്ട് ഇത് തുടങ്ങിയ സമയത്ത് 1111 രൂപയായിരുന്നു ഒരാൾക്ക് അംഗത്വം എടുക്കാനുള്ള രൂപ. അപ്പൊ അങ്ങനെ അവർക്ക് സൗജന്യമായിട്ട് താമസ സൗകര്യമൊക്കെ ഏർപ്പാട് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ധനികരായിട്ടുള്ള വ്യക്തികളെ, സെലിബ്രിറ്റീസിനെ, ലീഡേഴ്സിനെ, ഇവരെയൊക്കെ ഇതിൽ ആകർഷിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരും ഇത് പയ്യെ പയ്യെ കൃഷ്ണാവബോധം സ്വീകരിക്കാൻ തുടങ്ങും. അങ്ങനെ കൽക്കട്ടയിലുള്ള ഒരുപാട് വ്യാപാരികര് ഇതില് സൈൻ ചെയ്യും. എല്ലാരും പയ്യെ പയ്യെ ഇതില് ആകൃഷ്ടരാവാൻ തുടങ്ങി. പിന്നീട് ഒരു വലിയ ഒരു മീറ്റിംഗ് നടത്തും. ഏറ്റവും വലിയ സാധു സന്യാസിമാരുടെ രാജ്യത്ത് നടത്തുന്ന, ബോംബെയിൽ വെച്ചാണ് നടത്തുന്നത്. ഏറ്റവും വലിയൊരു മീറ്റിംഗ് ആണ്. അതൊരു ചൗപ്പാത്തി ബീച്ചിൽ വെച്ചാണ് നടത്തുന്നത്. അങ്ങനെ പ്രഭുപാദരെയും അവിടേക്ക് ഇൻവൈറ്റ് ചെയ്യും. ബോംബെയില് 1970 സംഭവിച്ചത്. അപ്പൊ ആ മീറ്റിംഗില് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ ഓഡിയൻസ് ആയിട്ടുണ്ട്. കുറെ സന്യാസിമാരുണ്ട്. അതില് ഓൾറെഡി 2 സന്യാസിമാര് സംസാരിക്കും. അവരൊക്കെ മായാവാദി ഫിലോസഫിയാണ് പറയുന്നത്. ലാസ്റ്റ് സ്പീക്കർ ആയിട്ട് വെച്ചിരിക്കുകയാണ് നമ്മളെ പ്രഭുപാദർ. കാരണം പ്രഭുപാദർ ഇപ്പം ഭയങ്കര ഫേമസ് ആണ്. പ്രഭുപാദരുടെ സംസാരം കേൾക്കാനാണ് ആൾക്കാരെല്ലാം വന്നിരിക്കുന്നത് തന്നെ. പ്രഭുപാദരെ ആദ്യം ആക്കിയാൽ പ്രഭുപാദർ പറയുന്നത് കേട്ട ആൾക്കാരൊക്കെ പോകും. കാരണം വെസ്റ്റേണേഴ്സിനെ ഇതുപോലെ മാറ്റിയിട്ട് വന്ന വേറെ ഒരു വ്യക്തിയും ഇല്ല. പലരും ട്രൈ ചെയ്തിട്ടും മാറ്റാൻ പറ്റാത്തതാണ് പ്രഭുപാദർ. ഇത്രയും ശിഷ്യന്മാരെ, 20-30ഓളം ശിഷ്യന്മാരെ ഇന്ത്യയിൽ വന്നു. ഇത് 20-30ഓളം ആൾക്കാർ വന്നിട്ടാണ് ഇങ്ങനെ സങ്കീർത്തനം ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കര ഫേമസ് ആയി. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ എല്ലാരും കൗതുകത്തോടെ ഇരിക്കുകയാണ്. അപ്പൊ പ്രഭുപാദർ എണീറ്റു. അദ്ദേഹത്തിന്റെ ഊഴം വന്നപ്പോ അദ്ദേഹം ഓഡിയൻസിനോടൊന്നും പറഞ്ഞില്ല. നേരെ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, കീർത്തനം തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഇവര് കീർത്തനം തുടങ്ങി. അപ്പൊ അതിൽ ആ കൊച്ചുകുട്ടിയുണ്ട്, സരസ്വതി. നമ്മളെ ആ ദമ്പതികളിലെ ഇസ്കോന്റെ ആദ്യത്തെ കുട്ടിയാണ് സരസ്വതി. അപ്പൊ ആ കുട്ടി നൃത്തം ചെയ്യാൻ തുടങ്ങി. ബാക്കി എല്ലാരും നൃത്തം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഓഡിയൻസ് എല്ലാരും കൈയടിച്ച് 2 കൈകൾ ഉയർത്തി എല്ലാരും നൃത്തം ചെയ്യാൻ തുടങ്ങി. അവിടെ വന്ന പോലീസുകാരും പ്രസ് റിപ്പോർട്ടേഴ്സും എല്ലാരും ജോയിൻ ചെയ്തു. എല്ലാരും നൃത്തം ചെയ്യാൻ തുടങ്ങി. എല്ലാരും ഹരേ കൃഷ്ണ എന്ന് വളരെ ഉറക്കെ പാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 10 മിനിറ്റോളം കീർത്തനം ചെയ്തു. കീർത്തനം കഴിഞ്ഞു. 15 മിനിറ്റ് എടുത്തു പിന്നെ ഇവരെ എല്ലാരെയും സീറ്റിലൊന്ന് അടക്കിയിരുത്താൻ. അങ്ങനെ സീറ്റിലെല്ലാം അടക്കിയിരുത്തി കഴിഞ്ഞിട്ടാണ് പ്രഭുപാദര് സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ പ്രഭുപാദര് പറഞ്ഞു, ഞാനിപ്പോൾ ഒരുപാട് ജഗായി മതായിമാരെ മാറ്റിയെടുത്തിരിക്കുകയാണ്. ആരാണ് ജഗായി മതായി? നമ്മുടെ ഈ വിദേശികൾ. ജഗായി മതായിമാരെ എല്ലാം വൻതോതിൽ മോചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് സമാധാനം വേണമെങ്കിൽ, നമുക്ക് സദാചാര വേദിയിൽ സ്ഥിതരാകണമെങ്കിൽ ഹരിനാമ മഹാമന്ത്രം ലോകത്തൊട്ടാകെ പ്രചരിപ്പിക്കണം. അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്താണ് ഈ അമേരിക്കക്കാരും യൂറോപ്പുകാരും വൈഷ്ണവരായത്. ഇവരെല്ലാം ഗോമാംസം ഭക്ഷിച്ചവരാണ്, മദ്യം സേവിച്ചവരാണ്, നിയമവിരുദ്ധമായിട്ട് ലൈംഗികാസക്തി ഉള്ളവരാണ്, ചൂത് കളിച്ചവരായിരുന്നു. എന്നാൽ കൃഷ്ണാവബോധം സ്വീകരിച്ചപ്പോൾ അവരിതെല്ലാം ഉപേക്ഷിച്ചു. ആ സദാചാരം അവർക്ക് കിട്ടി. ചായ കാപ്പി ഉപയോഗിക്കുന്നില്ല, പുകവലിക്കുന്നില്ല. ഇത് ഇപ്പോ ഇന്ത്യയിൽ വിരളമായി കാണുകയാണ്. ഇതൊക്കെ ഇവർ ഉപേക്ഷിച്ചു. എന്തുകൊണ്ടാണ്? കൃഷ്ണാവബോധം സ്വീകരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കൊണ്ടുതരികയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. കണ്ടോ, ഇവരെല്ലാം മാറിയില്ലേ? അപ്പൊ ഈ കൃഷ്ണാവബോധം കൃത്രിമമായിട്ടുള്ള ഒന്നല്ല, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്. അത് ഒന്നും ഇന്ദ്രജാലം ഒന്നും കാണിക്കണ്ട, നമ്മൾക്ക് എല്ലായിടത്തും കുടികൊള്ളുക എന്നതാണ്. അതിനെ ഒന്ന് പുനർജീവിപ്പിക്കുക മാത്രമേ വേണ്ടുള്ളൂ. ഇത് കേട്ട് എല്ലാരും ഹർഷാരവത്തോടുകൂടി വലിയ കയ്യടി കൊടുത്തു. അങ്ങനെ പ്രഭുപാദർ അധികം ഒന്നും വലിച്ചു നീട്ടിയില്ല. പ്രഭുപാദരുടെ ഈ ഒരു എന്താണ്, ആൾക്കാരെല്ലാം നൃത്തം ആടാൻ തുടങ്ങിയപ്പോ മറ്റുള്ള സന്യാസിമാര് മുഷിഞ്ഞ് അവരങ്ങ് എണീറ്റ് പോയി. മായാവതി സന്യാസികൾക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവരെക്കാളും ഒരുപാട് ജനപിന്തുണ ഇപ്പൊ പ്രഭുപാദർക്കാണ് കിട്ടിയത്. ആ ഹരിനാമത്തിന് കിട്ടി. അങ്ങനെ അദ്ദേഹം കാണിച്ചു കൊടുത്തു, തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു. ഈ അമേരിക്കൻ ശിഷ്യന്മാരെയാണ് തെളിവായിട്ട് ഹാജരാക്കി അദ്ദേഹം ഇവരുടെ മാറ്റം പറഞ്ഞു കൊടുത്തത്.
അപ്പൊ ഇതാണ് പ്രഭുപാദർ കൽക്കട്ടയിൽ പോയിട്ടുള്ളത്. പിന്നീട് ഇദ്ദേഹം സൂറത്തിൽ പോയി. സൂറത്തിൽ പോയപ്പോ തന്റെ ശിഷ്യന്മാർക്ക് കിട്ടിയ സ്വീകരണം അത് വളരെ ഗംഭീരം. അവര് തന്നെ തങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും എന്താണ് എല്ലാരും ഒന്നെങ്കിൽ അവഗണിക്കും, അല്ലെങ്കിൽ അറസ്റ്റ് പേടിക്കണം, അധിക്ഷേപിക്കും, ആക്രമിക്കപ്പെടുകയൊക്കെ ആയിരുന്നു ന്യൂയോർക്കിലും ലണ്ടനിലും ലോസ് ഏഞ്ചൽസിലൊക്കെ പോയപ്പോ ഭക്തന്മാർക്ക് നേരിടേണ്ടി വന്നത്. പക്ഷേ സൂറത്തിൽ പോയപ്പോ എല്ലാരെയും അവർക്ക് ഹാരം അണിയിക്കുകയും പുഷ്പഹാരം ചെയ്യുകയും ആൾക്കാരെല്ലാം വളരെ ഉത്സാഹത്തോടു കൂടി വലിയ ബാനർ ഇട്ടിട്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ അംഗങ്ങൾക്ക് സ്വാഗതം, അമേരിക്കയിലെയും യൂറോപ്പിലെയും കൃഷ്ണഭക്തന്മാർക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അവരെ 2 കൈകളും നീട്ടി ആൾക്കാരെല്ലാം സ്വീകരിക്കുകയായിരുന്നു. അവരുടെ മേലിൽ ഹാരം അണിയിക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയൊക്കെ ചെയ്തു. ഇവർക്കെല്ലാം വളരെ അത്ഭുതമായി പോയി. കൂടാതെ അവിടുത്തെ ഗവൺമെന്റ് മേയർ തന്നെ സ്കൂളിലെ കുട്ടികൾക്കും കോളേജിലും എല്ലാം ഹോളിഡേ കൊടുത്തു. അവരും ഈ കീർത്തനത്തിൽ പങ്കുകൊള്ളട്ടെ. അങ്ങനെ കീർത്തനത്തിന്റെ ഘോഷയാത്രയില് എല്ലാരും പങ്കെടുത്തു. പിന്നീട് ഒരു വലിയ 11 ദിവസത്തെ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പന്തൽ പ്രോഗ്രാം അദ്ദേഹം നടത്തി. അതിൽ 30,000 20,000ഓളം പേര് ആൾക്കാര് അതിൽ പങ്കെടുത്തു. അപ്പൊ ഈ പങ്കെടുക്കുമ്പോഴെല്ലാം ഇദ്ദേഹം പ്രസംഗിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ പട്ടിയേയും പൂച്ചയും പോലെ ആകരുത്, നിങ്ങൾ ഈ 4 യമനിയമങ്ങൾ പാലിക്കണം, ഇതൊക്കെ പറയും. അപ്പൊ ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ 2ാമത്തെ ദിവസം ആയപ്പോ കുറഞ്ഞു. അപ്പം തന്റെ ഭക്തന്മാര് പറയും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവര് അധികം സ്വീകരിക്കത്തില്ല. അപ്പം പ്രഭുപാദർ എന്താ പറയുന്നത്, ഞാൻ ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മളുടെ ഫിലോസഫിക്ക് ഒരു മാറ്റവും ഇല്ല. ഫിലോസഫി അത് അതുപോലെ പറയും, സ്വീകരിക്കേണ്ടവര് സ്വീകരിക്കട്ടെ. പക്ഷെ എന്നാലും ആൾക്കാർ വരാൻ തുടങ്ങി. പിന്നെ അവിടെ ഒരു വിവാഹം, ഒരു സ്വീഡനിലുള്ള ഒരു വ്യക്തിയുടെയും ഓസ്ട്രേലിയയിലുള്ള ഒരു സ്ത്രീയുമായിട്ടുള്ള വിവാഹം ആ പന്തലിൽ വെച്ച് നടത്തി. എല്ലാവർക്കും വലിയ അത്ഭുതമായിരുന്നു. ഈ ഫോറിനേഴ്സ് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വിവാഹം, അവര് സാരി ഉടുത്തു ആഭരണങ്ങളൊക്കെ ഇട്ട് വിവാഹം കഴിക്കുന്നത്. അങ്ങനെ വലിയൊരു പ്രോഗ്രാം അദ്ദേഹം നടത്തി. എല്ലാവർക്കും വളരെ വലിയ ഒരു അത്ഭുതവും. അങ്ങനെ അദ്ദേഹം പറയും, ഇതാണ് ശരിയായിട്ടുള്ള ഐക്യരാഷ്ട്രം. എല്ലാ രാജ്യങ്ങളും ഒത്തുചേരുന്നതാണ് നമ്മുടെ കൃഷ്ണാവബോധം. മറ്റുള്ള രീതിയിലുള്ള ഐക്യരാഷ്ട്രം എല്ലാം കപടമാണ്. യഥാർത്ഥ ഐക്യരാഷ്ട്രമാണ് നമ്മുടെ കൃഷ്ണാവബോധം. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നു. അതൊരു വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഇവന്റ് ആയിരുന്നു അത്. ഹരേ കൃഷ്ണ. ഇനി അദ്ദേഹം ഓസ്ട്രേലിയ പോകുന്നുണ്ട്, പിന്നെ മോസ്കോയിൽ പോകുന്നുണ്ട്. അതെല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.